ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 2 കുരുക്ഷേത്ര ഗീതാവിഷയ സംഗ്രഹം അല്ലെങ്കിൽ സാഖ്യയോഗം. രണ്ടാമത്തെ അധ്യായം ഗീതാവിഷയ സംഗ്രഹം. ഇതെല്ലാം എന്താ പറയുക, സാഖ്യയോഗം എന്നും കൂടി പറയാം നമുക്ക്. അപ്പൊ അധ്യായം 2 രണ്ടാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ ഇന്ന് കടക്കാണ്. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ ഇന്നലെ പഠിച്ചതെന്ന് നമുക്കൊന്ന് ഓർത്തിട്ട് നമുക്ക് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് പോകാം അല്ലെ. എന്തൊക്കെയാ നമ്മൾ ഇന്നലെ പഠിച്ചത്? വേഗം പറയാവുന്ന നമുക്ക്. ഹരേ കൃഷ്ണ. പറ്റുമോ പറയാനായിട്ട്? ഞാൻ പറയണോ? ഓർക്കാൻ പറ്റുമോ? ഇന്നലെ ഒന്നാമത്തെ അധ്യായം കിട്ടിയിട്ടില്ല മാതാജി. ഹരേ കൃഷ്ണ. ക്ലാസ്സിൽ കയറിയവർക്ക് പറയാൻ പറ്റുമോ? ഇതൊക്കെ ഇന്നലെ പറഞ്ഞത് നമ്മള് അർജുനനെ കുറിച്ച്, അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള 5 കാരണങ്ങൾ നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ? ഓർമ്മയുണ്ടോ? മറന്നു എല്ലാവരും? ആർക്കും ഓർമ്മയില്ലേ? എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? മൃദുല ഹൃദയത്വം പറഞ്ഞു. രണ്ടാമത്തെ പറഞ്ഞു ഭൗതികമായ. പിന്നെ ചോദിച്ചു പാപമല്ലേ എന്ന് ചോദിച്ചു അർജുനൻ ഇല്ലേ? യുദ്ധം ചെയ്യാൻ പാപമല്ലേ എന്ന് ചോദിച്ചു. പിന്നെ കുറിച്ച് പറഞ്ഞു. പിന്നെ പറ്റാത്തൊരവസ്ഥ കാരണങ്ങൾ നമ്മൾ കണ്ടിരുന്നില്ലേ? മറന്നു എല്ലാവരും? അപ്പൊ 5 കാര്യങ്ങൾ. മാതാജി ഒരു സെക്കൻഡ്, എനിക്ക് ലെഫ്റ്റ് ആവാൻ പറ്റുന്നില്ലല്ലോ. ഞാൻ ഭാഗവതം ക്ലാസ് കേട്ടിരുന്നത് ഷീന തിലകൻ. ലെഫ്റ്റ് ആവാൻ പറ്റും. ലീവ് ചെയ്തോളൂ കേട്ടോ. ഹരേഷ മാതാജി ചെയ്തോളൂ. അപ്പൊ നമുക്ക് 5 കാരണങ്ങൾ നമ്മൾ കണ്ടു. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് കണ്ടു? നമ്മള് അർജുനൻ വിജയിക്കുന്നു പറയുന്നുണ്ട്. അർജുനന്റെ വിജയത്തിന്റെ 9 കാരണങ്ങൾ കണ്ടു. നമ്മൾ അർജുനൻ വിജയിക്കുന്നു പറയുന്ന 9 കാര്യങ്ങൾ നമ്മൾ ഇന്നലെ കണ്ടു. ഏതൊക്കെയാണ് പറഞ്ഞത്? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഒന്നാമത്തെ ശ്ലോകത്തിൽ ദിവ്യമായ രഥം, കവിധ്വജ, ശംഖുനാദം, ഗാണ്ഡീവം, വിജീടം, മോക്ഷദ ഏകാദശി, ഭാഗ്യലക്ഷ്മി, ഋഷികേശം അല്ലേ? അപ്പൊ ഏതൊക്കെ നമ്മൾ പറഞ്ഞത് ഒന്നുകൂടി പറയാം. ഇന്നലെ ക്ലാസ്സിൽ ഇല്ലാത്തവരുണ്ടല്ലോ. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ധർമ്മഭൂമി, കുരുക്ഷേത്ര ഭൂമി ധർമ്മഭൂമിയാണ്. അവിടെ ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. അപ്പൊ പാണ്ഡവര് വിജയിക്കുന്നുള്ളതിനൊരു കാരണമാണത്. പിന്നെ രണ്ടാമത്തെ നമ്മൾ കണ്ടു ശംഖുനാദം, ദിവ്യമായ ശംഖുകളാണ് അവരുടെ. പിന്നെ നമ്മൾ പറഞ്ഞു എന്താണ് പറഞ്ഞത്? കപിത്വജ അല്ലെ? കൊടിമേലുള്ള ഹനുമാന്റെ അടയാളം, ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം അവരുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ വേറെ നമ്മൾ പറഞ്ഞു മോക്ഷദ ഏകാദശിയാണെന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ കൂടെയുണ്ട്. ഋഷികേശം എന്ന് വെച്ചാൽ ഭഗവാനാണ് അല്ലെ? ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ആര് കൂടെ ഉണ്ടാവും? ലക്ഷ്മി ദേവി കൂടെ ഉണ്ടാവും എന്ന് കണ്ടു. പിന്നെ തെക്ത ജീവിതം എന്ന് പറഞ്ഞു അല്ലെ? ദുര്യോധനൻ പറയുന്നുണ്ട്. എന്റെ പ്രോബ്ലം ആണോ? എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ക്ലിയർ ആണോ? ക്ലിയർ ആണ്, ക്ലിയർ ആണ്. ഹരേ കൃഷ്ണ. അപ്പൊ തെക്ത ജീവിതം എന്ന് പറഞ്ഞില്ല, അതായത് ദുര്യോധനൻ പറയുന്നുണ്ട് ഗുരുവിന്റെ അടുത്ത് അല്ലെ, എനിക്ക് വേണ്ടിയിട്ട് ജീവൻ കളയാൻ വേണ്ടി വന്നിരിക്കുന്നവര് ഉണ്ടെന്നാ പറയുന്നത്. അതായത് അവരൊക്കെ മരണപ്പെടുന്ന ആർക്കറിയാം? ദുര്യോധനറിയാം. അപ്പൊ അത് ആരുടെ വിജയത്തിന്റെ കാരണാണത്? അർജുന പാണ്ഡവരുടെ വിജയത്തിന്റെ കാരണാണ്. പിന്നെ വേറെ ഏതാ പോയിന്റ് വിട്ടത് നമ്മള്? ദിവ്യമായ രഥം അർജുനന്റെ രഥം 3 ദിക്കുകൾ അല്ലെ, 3 ലോകങ്ങളും കീഴടക്കുന്ന വിജയം മാത്രമുള്ളതാണ് അർജുനന്റെ രഥം. പിന്നെ ഗാണ്ഡീവം അർജുനന്റെ ഗാണ്ഡീവം. പിന്നെ ഏകാദശി, അന്ന് മോക്ഷദ ഏകാദശിയാണെന്ന് പറഞ്ഞു അല്ലെ? ഈ 9 കാരണങ്ങളാണ് നമ്മള് പറയുന്നത് അർജുനൻ വിജയിക്കും, പാണ്ഡവര് വിജയിക്കും എന്ന് പറയുന്ന കാരണങ്ങൾ. പിന്നെ നമ്മള് 5
കാര്യങ്ങള് യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനൻ പറഞ്ഞത് കണ്ടു. പിന്നെ 6 തരത്തിലുള്ള അക്രമികളെ കുറിച്ച് നമ്മൾ കണ്ടു. 6 തരത്തിലുള്ള ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട് 6 തരത്തിലുള്ള കർമ്മങ്ങള് അക്രമ പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവർ അക്രമികളാണ്, അവരെ ഉടനെ വധിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ആരൊക്കെയാണ്? സ്വത്ത് കൊള്ളയടിക്കുന്നവർ, ഭൂമി കയ്യേറുന്നവര്, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവര്, വിഷം കൊടുക്കുന്നവര്, പിന്നെ ആക്രമിക്കുന്നവര്, പിന്നെ ഒരെണ്ണം കൂടി മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവര്. ഇതൊരെണ്ണം ഞാൻ വിട്ടു, എനിക്ക് ഓർമ്മ വരുന്നു. ഏതാണ് വിട്ടത്? മാരകായുധങ്ങള് കൊണ്ട് അത് പറഞ്ഞു. ജീവിക്കുന്നവൻ വീടിന് തീ വെക്കുന്നവർ, വീടിന് തീ വെക്കുന്നവർ അല്ലെ. 6 കൂട്ടര് അക്രമികളെ കുറിച്ച് നമ്മൾ കണ്ടു. അപ്പൊ ഇന്നലത്തെ അധ്യായത്തില് ആദ്യം അർജുനൻ എന്താണ്, നമ്മൾ ഫസ്റ്റത്തെ ഭാഗം നമ്മൾ കണ്ടത് യുദ്ധത്തിനെ കുറിച്ച് അല്ലെ. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ആ കുരുക്ഷേത്ര സൈന്യത്തെ നിരീക്ഷിക്കുന്നതായിട്ട് കണ്ടു. അതിനുശേഷമാണ് പിന്നെ ഇവരൊക്കെ കണ്ടപ്പോഴാണ് അർജുനന്റെ പ്രയാസം തുടങ്ങിയത്. അവിടെ അർജുൻ ഇവരൊക്കെ കണ്ടോടുകൂടിയാണ് യുദ്ധം ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നത്. കാരണം യുദ്ധത്തിൽ നിൽക്കുന്നത് ആരാണ്? എതിർപക്ഷത്ത് തന്റെ ഗുരുക്കന്മാര്, പിതാമഹന്മാര്, ഗുരുജനങ്ങള്, പറഞ്ഞ ബന്ധുക്കള്, സുഹൃത്തുക്കൾ, ഇവരൊക്കെയാണ് നിൽക്കുന്നത്. അപ്പൊ അവരൊക്കെ കൂടി കണ്ടപ്പോ അർജുനൻ പറഞ്ഞു ഭഗവാന്റെ അടുത്ത് അല്ലെ, വലിയ കാര്യത്തിൽ പറഞ്ഞു, 2 സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ടിട്ട് നമ്മളെ രഥം നിർത്താൻ പറഞ്ഞു. രഥം നിർത്തിയവരെ കണ്ടോടുകൂടിയാണ് അർജുനൻ ആകെ വിഷമായത്. യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് അർജുനൻ പോകുന്നത് അങ്ങനെയാണ്. അങ്ങനെ യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ രഥത്തില് വില്ലും ശരങ്ങളും താഴെ വെച്ചിരിക്കുന്നതായിട്ടാണ് ഇന്നലെ 1-ാമത്തെ അധ്യായം അവസാനിപ്പിച്ചത് അല്ലെ. സഞ്ജയൻ പറയാണ് ധൃതരാഷ്ട്ര അടുത്ത്. ഹരേകൃഷ്ണ മാതാജി. മാതാജി, ഇത് 6:30 ക്ലാസ് സ്റ്റാർട്ടായോ? 6:30 ക്ലാസ് തുടങ്ങി. ആ, ഹരേ കൃഷ്ണ. അപ്പൊ യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് പറഞ്ഞ അർജുനൻ എന്ത് ചെയ്യാണ്? വില്ലും ശരങ്ങളും താഴെ വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ 1-ാമത്തെ അധ്യായം ഇന്നലെ അവസാനിച്ചത് അല്ലെ. ഓർമ്മ വന്നു എല്ലാവർക്കും? ഇന്നലെ രാവിലെ കേട്ട് പിന്നെ അത് കഴിഞ്ഞ് ഇന്നിപ്പോ രാവിലെ ജസ്റ്റ് ഒന്നും എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് കയറി, ഇനി നമ്മൾ അത് പഠിക്കാൻ പോകാണ്. നമ്മുടെ മനസ്സിനെ ബുദ്ധിയൊക്കെ ഓർമ്മിപ്പിച്ചു. ഇനി ഞാൻ പഠിക്കാണ്, 1 മണിക്കൂർ ഇനി വേറെ ഒന്നുമില്ല, ഭഗവത്ഗീത പഠിക്കാണ് നമ്മൾ. എല്ലാവരും ഓക്കെ ആയി അല്ലേ? ഹരേ കൃഷ്ണ. ഇപ്പൊ ക്ലാസ് തുടങ്ങാം നമുക്കിനി. അപ്പൊ അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം അല്ലെങ്കിൽ സാഖ്യയോഗം. അപ്പൊ നമ്മൾ ഇന്നലെ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങൾ ഉണ്ട് നമ്മൾ ഇന്നലെ കണ്ടു. ആ 18 അധ്യായത്തിനെ 3 ആക്കിയിട്ട് നമ്മൾ വിഭജിച്ചിട്ടുണ്ടായിരുന്നു, തിരിച്ചിട്ടുണ്ടായിരുന്നു. 1 മുതൽ 6 വരെയുള്ള അധ്യായം ഏതാണ്? കർമ്മയോഗം. പിന്നെ രണ്ടാമത്തത് 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം. 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. അങ്ങനെ നല്ല 3 ആക്കിയിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഇന്നത്തെ അധ്യായം നമ്മൾ ഗീതാ വിഷയ സംഗ്രഹം അതല്ലെങ്കിൽ സാഖ്യയോഗം എന്ന് പറഞ്ഞു. അപ്പൊ ഗീതാ വിഷയ സംഗ്രഹം ഈ അധ്യായത്തിന് പേര് വരാൻ കാരണം ഈ അധ്യായത്തില് ഈ 3 യോഗങ്ങളും ഭഗവാൻ അർജുനൻ ഉപദേശിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയുന്നത്. ഇതില് കർമ്മയോഗവും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ജ്ഞാനയോഗവും കൊടുക്കുന്നുണ്ട്, ഭക്തിയോഗവും പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഭഗവാൻ അർജുനനൂടെ. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് എന്ത് പറയുന്നത്? ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ ഇത് എന്താ പറയാ, ഈ 18 അധ്യായത്തിന്റെ ഒരു സമ്മറി ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ അധ്യായത്തിനെ കുറച്ച് പറയാം. നമുക്ക് ഭഗവാൻ കുറെ കാര്യങ്ങൾ അർജുനൻ ഈ അധ്യായത്തിൽ പറഞ്ഞു കൊടുക്കും. ഒത്തിരി വലിയൊരു അധ്യായമാണ് ഇന്നത്തെ അധ്യായം. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. അപ്പൊ അധ്യായത്തില് ഭഗവാൻ അർജുനനോട് ഫസ്റ്റ് തന്നെ നമ്മളിപ്പോ ഇന്നലെ പറഞ്ഞില്ലേ, യുദ്ധം ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ചിട്ടിരിക്കുന്നതാണ് 2-ാമത്തെ അധ്യായത്തില്. നമ്മളപ്പോ തുടങ്ങുന്നത് അവിടെ നിന്നാണ് തുടങ്ങുന്നത് അല്ലെ. ഇനി ഹരേ കൃഷ്ണ, നമുക്കൊരു കാര്യം ചെയ്യാം. ഞാനൊന്ന് പിപിടി ഷെയർ ചെയ്തിട്ട്. ഇന്നലത്തെ അധ്യായം ഇപ്പൊ എല്ലാവരും നോക്കിയോ? സംശയം ഉണ്ടോ എന്തെങ്കിലും? ഹരേ കൃഷ്ണ. ഓക്കെ ആണ് എല്ലാവർക്കും? 1-ാമത്തെ അധ്യായം മൂന്നായിട്ട് വിവേചിച്ച ഒന്ന് പറയോ മാതാജി? മൂന്നായിട്ട് വിഭജിച്ചത് കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. അതാണ് കേട്ടോ. 1 മുതൽ 6, 7 മുതൽ 12, 13 മുതൽ 18 വരെയുള്ള അധ്യായം. അങ്ങനെയാണ് 3 ആക്കിയിട്ട് തിരിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ന് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. അപ്പൊ നമ്മൾ ഇന്നലെ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് കാര്യങ്ങൾ 5 എണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു, ഒന്ന് ഫസ്റ്റത്തെ എന്താണ്? മൃദുല ഹൃദയത്വം, ഭൗതികമായ സുഖാനുഭവങ്ങള്, പാപം, കുടുംബ പാരമ്പര്യം, 5-ാമത്തത് അവസ്ഥ. അങ്ങനെയാണ് പറഞ്ഞത് അല്ലെ. ഇപ്പൊ 2-ാമത്തെ അധ്യായത്തില് അർജുനന് ഭഗവാൻ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ ഉത്തരം കൊടുക്കാണ്. എന്തുകൊണ്ട് ഓരോ കാര്യങ്ങളും നമ്മൾ കൗണ്ടർ കൊടുക്കാന്ന് പറയില്ല. അപ്പൊ അർജുനൻ പറഞ്ഞ ഓരോ പോയിന്റിനും ഭഗവാൻ ഇതിൽ മറുപടി കൊടുക്കുന്നതാണ് 2-ാമത്തെ അധ്യായം.
അപ്പൊ അതുകൊണ്ടാണ് അതില് ഭക്തിയോഗം പറയേണ്ടി വരുന്നുണ്ട്, ജ്ഞാനയോഗവും പറയേണ്ടി വരുന്നുണ്ട്, കർമ്മയോഗവും പറയേണ്ടി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് രണ്ടാമത്തെ അധ്യായത്തിന് നമ്മൾ ഗീതാവിഷയ സംഗ്രഹം എന്നുള്ള പേര് കൂടി പറയുന്നത്. അപ്പൊ ജ്ഞാനയോഗം എന്ന് പറഞ്ഞാല് അറിവ് കൊടുക്കാണ് അല്ലെ, ജ്ഞാനം കൊടുക്കാണ്. അപ്പൊ നമ്മൾ ആരാണ് എന്നുള്ള കാര്യം ഈ അധ്യായത്തിൽ പറഞ്ഞു കൊടുക്കാണ്. ഞാൻ ആരാണ് എന്നുള്ളത് ഈ അധ്യായത്തിൽ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണം എന്നുള്ളതും, പിന്നെ അത് ഏത് രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പാപമേൽക്കില്ല എന്നുള്ളതൊക്കെ ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതാണ് ഒന്ന് ഭക്തിയോഗമായിട്ട് വരുന്നതും കർമ്മയോഗത്തിൽ വരുന്നതും. ആത്മാവിനെ കുറിച്ചും ശരീരത്തിനെ കുറിച്ചുള്ള ജ്ഞാനം കൊടുക്കുന്നത് കൊണ്ട് ജ്ഞാനയോഗം പറയുന്നുണ്ട്, കർമ്മത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് കർമ്മയോഗത്തെ പറയുന്നുണ്ട്, പിന്നെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഭക്തിയോഗത്തെ കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് ഭക്തിയോഗത്തെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പൊ അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ അധ്യായത്തില് അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് രഥത്തില് താഴെ ഇരിക്കുകയാണ് അല്ലെ, വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ച് ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ അതില് ഫസ്റ്റ് ശ്ലോകം സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടാമത്തെ ശ്ലോകം ആണ് ഭഗവാൻ പറയുന്ന ശ്ലോകമായിട്ട്. ഒന്നാമത്തെ അധ്യായത്തിൽ വരുന്നുണ്ട് ഒരു ശ്ലോകം, പക്ഷെ അത് അത്രയും കാര്യമായിട്ടില്ല. ഇപ്പൊ രണ്ടാമത്തെ ശ്ലോകമാണ് ഭഗവാൻ പറയുന്ന ഫസ്റ്റ് ശ്ലോകം. അപ്പൊ ഇതുവരെ ഭഗവാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഇപ്പൊ ഭഗവാൻ ഇവിടെ തുടങ്ങാണ്. ഇവിടെ നമ്മളെ സ്ലൈഡില് രണ്ടാമത്തെ ശ്ലോകം കൊടുത്തിട്ടില്ല, അതിന്റെ പോയിന്റുകൾ മാത്രമേ കൊടുത്തുള്ളൂ. അപ്പൊ രണ്ടാമത്തെ ശ്ലോകം ഞാൻ പറഞ്ഞിട്ട് ക്ലാസ് എടുക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഉദസ്താകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാരജിഷ്ടമസോർഗ്യം അകീർത്തികരമർജുന. അപ്പൊ അർജുനനോട് ഭഗവാൻ ചോദിക്കുകയാണ്. നമ്മൾ ഇന്നലെ കണ്ടത് എന്താണ്? യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ചിരിക്കുകയാണ് അർജുനൻ അല്ലെ. അർജുനനോട് ചോദിക്കുകയാണ് ഭഗവാൻ, അർജുന നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് നിന്നെ ഇതുകൊണ്ട് എത്തിക്കുന്നത്. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയുന്നത്, നിനക്ക് എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള മാലിന്യം വന്നു പെട്ടത്? കാരണം ഇത് ഒരിക്കലും യോജിച്ചൊരു പ്രവൃത്തിയല്ലത്, നിനക്ക് യോജിച്ചൊരു കാര്യമല്ലത്. കാരണം നീ ക്ഷത്രിയനാണ് അല്ലെ, ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നിന്നത് അകീർത്തിയിലേക്കാണ് നയിക്കുന്നത്, നിന്റെ കീർത്തി മുഴുവൻ നശിച്ചു പോകുള്ളത് കൊണ്ട് നിനക്ക് എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള മാലിന്യം വന്നു പെട്ടത് എന്ന് ചോദിച്ച് ഇവിടെ ഭഗവാൻ അർജുനനെ ശാസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാൻ അർജുനന് ജ്ഞാനം കൊടുക്കാനായിട്ട് പോകാണ്. അപ്പൊ അതിനു മുന്നേ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച്, താൻ ആരാണ്, താൻ ശരീരമാണോ താൻ ആത്മാവാണോ എന്നതിനെ കുറിച്ചൊക്കെ അർജുനൻ അറിയണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഭൗതിക ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള ഒരു പഠനം നടത്തി താൻ ആത്മാവാണോ ശരീരമാണോ എന്ന് മനസ്സിലാക്കി ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇവിടെ ആര് നടത്തുന്നത്? ഭഗവാൻ നടത്തുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അർജുനനെ കൊണ്ടുപോകുന്നത്. അപ്പൊ അതിന് ആത്മസാക്ഷാത്കാരത്തെ കുറിച്ചാണ് അപ്പൊ നമ്മൾ ഇനി പറയാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് നമുക്ക് എന്തറിയണം? ആത്മസാക്ഷാത്കാരം എന്താന്ന് നമുക്ക് അറിയണം അല്ലെ. അപ്പൊ ഭൗതിക ശരീരത്തെയും ആത്മാവിനെയും കുറിച്ച് മനസ്സിലാക്കി അതിന്റെ പഠനം നടത്തുമ്പോഴാണ് നമ്മളെ ശരീരം അല്ല, നമ്മൾ ആത്മാവാണ് എന്ന് മനസ്സിലാക്കുന്നതും ആത്മാവിന്റെ ലക്ഷ്യം സാക്ഷാത്കാരമാണെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലേക്കാണ് ഇവിടെ അർജുനനെ ഭഗവാൻ കൊണ്ടുപോകുന്നത്. രണ്ടാമത്തെ അധ്യായത്തില് രണ്ടാമത്തെ ശ്ലോകം ഭഗവാൻ തുടങ്ങുന്ന ശ്ലോകത്തിലോട്ട് നമ്മൾ ഈ അധ്യായം തുടങ്ങുന്നത്. അപ്പൊ ഇവിടെ ആത്മസാക്ഷാത്കാരത്തിന്റെ 3 ഭാവങ്ങൾ പറയാണ് ഫസ്റ്റ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാൻ എന്താ മനസ്സിലാക്കി തന്നെ നമുക്ക് ആത്മസാക്ഷാത്കാരം നമുക്ക് ചെയ്യേണ്ടതാണെന്ന് കണ്ടു. ആത്മാവാണ് നമ്മള്, ശരീരവും ആത്മാവുമാണ്. ആ ശരീരമല്ല ആത്മാവാണെന്ന് മനസ്സിലാക്കുമ്പോ നമുക്ക് എന്ത് വേണം? ആത്മാവിനെ സാക്ഷാത്കാരം നേടണം. അപ്പൊ അതിലേക്കാണ് അർജുനനെ കൊണ്ടുപോകുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ 3 ഭാവങ്ങൾ, 3 തരത്തില് നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കും. ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് ആത്മാവിന് സാക്ഷാത്കാരം നേടാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പൊ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് നമ്മളിപ്പോ കുറെ നാള് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് മാറി നിന്നു. കുറെ നാള് വീട്ടിൽ നിന്ന് പുറത്ത്, ഇപ്പൊ ജോലിക്ക് പോകുന്നവരെടുക്കാം, പുറത്ത് കുറെ വർഷങ്ങൾ നമ്മൾ പുറത്ത് ജോലിക്ക് പോയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ആ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ തിരിച്ചു വന്ന് നിൽക്കുമ്പോ നമുക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടാവും അല്ലെ. കുറെ നാള് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ട് നിന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോ നമുക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം, അത് പറയാനായിട്ട് മനസ്സിലാകുന്നുണ്ടാവല്ലോ. പുറത്തു പോകുന്നവർക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും. അതേപോലെയാണ് ആത്മാവിന് സാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞാല്.
അപ്പൊ ആത്മാവിനെ സംബന്ധിച്ച് അതിന്റെ മൂലസ്വരൂപത്തെ സാക്ഷാത്കരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അങ്ങനെയാണത്. അപ്പൊ 3 തരത്തിലാണ് ഈ ആത്മസാക്ഷാത്കാരം ചെയ്യാൻ സാധിക്കുന്നത്. ഒന്ന് ബ്രഹ്മത്തിലൂടെ, രണ്ടാമത് പരമാത്മാവിലൂടെ, മൂന്നാമത് ഭഗവാനിലൂടെ. അപ്പൊ 3 തരത്തിൽ ആ പരമസത്യത്തെ, ആ പരമമായ സത്യത്തെ 3 തരത്തില് നമുക്ക് സാക്ഷാത്കരിക്കാം. ഒന്ന് ബ്രഹ്മം, രണ്ടാമത്തത് പരമാത്മാവ്, മൂന്നാമത്തത് ഭഗവാൻ. ഇതില് അപ്പൊ ആത്മസാക്ഷാത്കാരം എന്താണെന്ന് മനസ്സിലായോ? ഫസ്റ്റ് ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ആത്മസാക്ഷാത്കാരം നമുക്ക് 3 തരത്തിൽ, ആ നിരപേക്ഷ സത്യത്തെ 3 തരത്തിൽ മനസ്സിലാക്കാം. ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും. ആദ്യത്തെയാണ് ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പിക്ചർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണ്? ഒരു പ്രകാശം അല്ലെ, ഒരു തേജസ് ആണ് നമ്മൾ അവിടെ കാണുന്നത്, പ്രകാശമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഈ പ്രകാശം, അതാണ് ബ്രഹ്മം എന്ന് ഉദ്ദേശിക്കുന്നത്. പരമസത്യത്തിന്റെ ഏറ്റവും ഫസ്റ്റ് നിൽക്കുന്ന ഭാവമാണ് ഇത് ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് ആധ്യാത്മിക ലോകത്തിലെ പ്രകാശം, അല്ലെങ്കിൽ ഭഗവാന്റെ ചുറ്റുമുള്ള, ഇപ്പൊ നമ്മൾ രണ്ടാമത്തെ പിക്ചർ കാണുന്നില്ലേ പരമാത്മാവിന്റെ, ആ പരമാത്മാവിന്റെ ചുറ്റും ഒരു പ്രകാശ വലയം കാണുന്നുണ്ടല്ലോ നമ്മള്, ആ പ്രകാശമാണ് ഈ ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ആ ഭഗവാനിലേക്ക് നമ്മൾ, പരമാത്മാവിലേക്ക് നമ്മൾ എത്തുന്നില്ല, ആ പ്രകാശത്തിൽ ലയിക്കുക. അതായത് ആ സാധാരണ ബ്രഹ്മസാക്ഷാത്കാരം നേടുന്നത് ഭഗവാന്റെ ഒരു പ്രകാശത്തിൽ ലയിക്കുക. ബ്രഹ്മജ്യോതി എന്ന് പറയാം. നമ്മള് ടിവിയിലൊക്കെ കാണുമ്പോ നമ്മൾ എന്താ പറയാ, നമ്മള് സിനിമ അല്ലെങ്കിൽ സീരിയലൊക്കെ ഉണ്ടാവില്ലേ, നമ്മളെ രാമായണോ മഹാഭാരതം അങ്ങനത്തേലൊക്കെ ഉണ്ടാവുമ്പോ ഭഗവാനൊക്കെ പ്രത്യക്ഷപ്പെടാൻ എങ്ങനെയാണ്? ആദ്യം തന്നെ ഒരു പ്രകാശം വന്ന് ഇങ്ങനെ വരും അല്ലെ, ആ പ്രകാശം വന്ന് നിന്നിട്ട് അതിന് ശേഷമാണ് ഒരു രൂപം വരുന്നത് അതിൽ നിന്ന് അല്ലെ. നമ്മൾ കണ്ടിട്ടില്ലേ, പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ അങ്ങനത്തെ. അപ്പൊ അതേപോലെ തന്നെ ഭഗവാന്റെ ശരീരത്തിന് ചുറ്റുമുള്ള ഒരു പ്രകാശം, അതാണ് ഈ ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മജ്യോതി എന്ന് പറയാം. ഭഗവാന്റെ ശരീരത്തിലെ ആ പ്രകാശത്തിനാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിലെ പ്രകാശം എന്ന് പറയാം. അപ്പൊ ഇങ്ങനെയുള്ളവര്, അവര് ആരെ കുറിച്ച് അറിയുന്നില്ല? പരമാത്മാവിനെ കുറിച്ച് അറിയുന്നില്ല, ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല. അവരെന്തിലേക്കാണ് ലയിക്കുന്നത്? ആ പ്രകാശത്തിലേക്കാണ് അവർ ലയിക്കുന്നത്. അപ്പൊ പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്ന 3 ഭാവത്തില് ഫസ്റ്റത്തെ പറയുന്നതാണ് ബ്രഹ്മസാക്ഷാത്കാരം. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രകാശത്തിൽ ലയിക്കുന്നു. ആ പ്രകാശത്തിൽ ലയിക്കുമ്പോ അപ്പൊ എന്താ പ്രത്യേകത? അവര് ഭഗവാനെ അറിയുന്നില്ല, ഭഗവാൻ ഒരു രൂപം കാണുന്നില്ല, പരമാത്മാവായിട്ട് മനസ്സിലാക്കുന്നില്ല. അവർക്ക് ആകെ അറിയുന്നത് എന്താണ്? ഒരു പ്രകാശമാണ്. അപ്പൊ ആ ബ്രഹ്മത്തിൽ ലയിക്കുന്നവരടുത്ത് പരമസത്യത്തിന്റെ ഭാവം ഏതാന്ന് ചോദിച്ചാൽ അവരെന്ത് പറയും? ഒരു പ്രകാശാണെന്ന് പറയും. അതായത് ഇപ്പൊ നമ്മൾ പറയാ ഭഗവാന് രൂപമില്ല എന്ന് വിചാരിക്കുന്ന മായാവാദികളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെയാണ് എന്തില് ലയിക്കുന്നത്? പ്രകാശത്തിലേക്ക് ലയിക്കുന്നത്. കാരണം അവര് ഭഗവാന് രൂപമില്ല എന്ന് ചിന്തിക്കുകയാണ്. അപ്പൊ അവര് എങ്ങനെയാണ് ആരാധിക്കുന്നത്? രൂപമില്ലാത്ത രീതിയിലാണ് അവർ ആരാധിക്കുന്നത് ഭഗവാനെ, അവ്യക്തിഗതവാദികളൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഏതിലാണ് വന്ന് ലയിക്കുന്നത്? ഈ ബ്രഹ്മത്തിലാണ് ലയിക്കുന്നത്. ഒന്നാമതാണ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ പ്രകാശം, അതായത് ബ്രഹ്മ എന്ന് പറയുന്നത്, ബ്രഹ്മജ്യോതി എന്ന് പറയാം. ഭഗവാന്റെ ആ എന്താ പറയാ പ്രകാശത്തിലേക്ക്, ബ്രഹ്മജ്യോതിയിൽ ലയിക്കുകയാണ് ഫസ്റ്റത്തെ പറയുന്നത്, ബ്രഹ്മത്തില്. ഇനി രണ്ടാമത്തത് പരമാത്മാവ്. രണ്ടാമത്തെ ഭാവം ഏതാണ്? സാക്ഷാത്കാരത്തിന്റെ രണ്ടാമത്തെ ഭാവം പരമാത്മാ രൂപത്തില്. പരമാത്മാ രൂപം എന്ന് പറയുമ്പോൾ ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടിയ പരമാത്മാവിനെ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അതിൽ പറഞ്ഞല്ലേ, ചതുർഭുജനായിട്ടുള്ള ശംഖ് ചക്ര ഗദാ പത്മം പിടിച്ചിട്ടുള്ള ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നതാണ് പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മള് ധ്യാനത്തിലൂടെയാണ് നമുക്ക് സാധിക്കുന്നത്. യോഗികളൊക്കെ ചെയ്യുന്നത് കുറെ വർഷങ്ങള് എന്താണ്, അവർക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു രൂപം, ചതുർഭുജ രൂപമായിട്ടുള്ള ഭഗവാന്റെ ഒരു രൂപം അവര് ധ്യാനിക്കുകയാണ്. അങ്ങനെ ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ തപസ്സിലൂടെ കുറെ കുറെ വർഷങ്ങള് അവര് ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ തപസ്സിലൂടെ അവർക്ക് പരമാത്മാവിനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് രണ്ടാമത്തെ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം. അപ്പോഴും അവർക്ക് എവിടേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്? അപ്പോ വൈകുണ്ഠ ലോകങ്ങളിലാണ് അവർക്ക് പോകാൻ സാധിക്കുക. വൈകുണ്ഠ ലോകത്തിൽ പോകാൻ സാധിക്കും. ഫസ്റ്റത്തെ ബ്രഹ്മജ്യോതിയിലാവുമ്പോ വൈകുണ്ഠ ലോകത്തിലേക്കൊന്നും പോകില്ല അവര് വൈകുണ്ഠ ലോകത്തിലേക്ക് എത്തില്ല. ബ്രഹ്മജ്യോതിയിലാവുമ്പോ ഭഗവാന്റെ ആ പ്രകാശത്തിൽ ലയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങോട്ട് അവർക്ക് എത്താൻ സാധിക്കുന്നില്ല.
രണ്ടാമത്തെ കൂട്ടർ പരമാത്മാവിനെ ധ്യാനിക്കുന്നവർക്ക് വൈകുണ്ഠ ലോകത്തിലേക്ക് പോകാൻ സാധിക്കും. പരമാത്മാ രൂപത്തിലാണ് ഭഗവാനെ ധ്യാനിക്കുന്നത്. പരമസത്യത്തെ ധ്യാനിക്കുന്നത് പരമാത്മാ രൂപത്തിലാണ്. ഇപ്പൊ ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയിട്ടുള്ള ആ പരമാത്മാവിനെ ധ്യാനിക്കുന്നു. ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഒരു രൂപം നമ്മൾ മനസ്സിൽ പരമാത്മാവിന്റെ നമ്മൾ ധ്യാനിച്ച് സാക്ഷാത്കാരം നേടാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എവിടെ സാധിക്കും എത്താനായിട്ട്? വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് രണ്ടാമത്തത്, പരമാത്മാ സാക്ഷാത്കാരം. പക്ഷെ ഇതിന്റെ ഒരു പ്രോബ്ലം എന്താണ്? കുറെ വർഷങ്ങള് ധ്യാനത്തിലൂടെയും തപസ്സിലൂടെയൊക്കെയാണ് നമുക്കിത് നേടാനായിട്ട് സാധിക്കുന്നത്. അതിന് കുറെ വർഷങ്ങള് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ധ്യാനവും തപസ്സൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അതാണ് രണ്ടാമത്തത് നമ്മൾ പറഞ്ഞ പരമാത്മാ സാക്ഷാത്കാരം. മൂന്നാമത്തതാണ് ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള നമുക്ക് എന്നെന്നും നിലനിൽക്കുന്ന ഏറ്റവും ശാശ്വതനായിട്ടുള്ള ആ സച്ചിദാനന്ദ, നമുക്ക് പരമാനന്ദം നൽകുന്ന ആ ഭഗവാൻ ശ്രീകൃഷ്ണനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇത് നമ്മള് പറയുന്നത് നമ്മളിൽ എന്താ പറയുന്നത് വെച്ചാൽ താരതമ്യേന ഇത് എളുപ്പാന്ന് പറയും. ഭക്തിയോഗത്തിലൂടെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. ഇപ്പൊ 3 തരത്തില് നമ്മൾ എന്ത് പറഞ്ഞു? സാക്ഷാത്കാരം പറഞ്ഞു. ഒന്ന് ബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്ന 3 ഭാവങ്ങളാണ്. കാരണം ആത്മസാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞാല് ആത്മാവിന് സാക്ഷാത്കാരം നേടാൻ സാധിക്കുക. ഒന്നുകിൽ ആത്മാവിന് ബ്രഹ്മത്തിലൂടെ സാക്ഷാത്കാരം നേടാം, പരമാത്മാവിലൂടെ സാക്ഷാത്കാരം നേടാം, അല്ലെങ്കിൽ ഭഗവത് സാക്ഷാത്കാരം നേടാം. 3 തരത്തിലും സാക്ഷാത്കാരം നേടാം. അത് നമ്മൾ എങ്ങനെയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, അതിനനുസരിച്ചാണ് നമുക്ക് ആ സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്. നമ്മള് ബ്രഹ്മത്തിൽ ലയിക്കണം നമ്മൾ ആഗ്രഹിക്കുകയാണ്, ഭഗവാനൊരു രൂപമില്ല, ഭഗവാന്റെ ആ ജ്യോതിയിൽ ലയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാം. അതല്ല ശംഖചക്ര ഗദാപത്മത്തോട് കൂടിയ ആ പരമാത്മാവിനെ, ചതുർഭുജധാരിയായിട്ടുള്ള ആ പരമാത്മാവിനെയാണ് സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് പരമാത്മാ സാക്ഷാത്കാരം നേടാൻ സാധിക്കും. അതല്ല നമുക്ക് സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് അതും സാധിക്കും. അങ്ങനെ 3 തരത്തിൽ നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞത്? ഒരു ഉദാഹരണം പറഞ്ഞുതരാം, ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഇതില് പറഞ്ഞിരിക്കുന്ന ഉദാഹരണം സൂര്യപ്രകാശവും സൂര്യന്റെ ഗോളവും സൂര്യദേവനുമാണ്. അപ്പൊ നമുക്ക് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ അല്ലെ, സൂര്യന്റെ ആ പ്രകാശം കാണുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാക്കണം? ഒരു പ്രകാശം ഉണ്ട് എന്ന് മാത്രമേ നമുക്ക് അറിയുള്ളൂ. പക്ഷെ കുറച്ചും കൂടി ആ സൂര്യനെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് സൂര്യഗോളം ഉണ്ടെന്ന് അറിയുന്നതും അതിന്റെ അപ്പുറത്ത് ഒരു സൂര്യദേവൻ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക അല്ലെ. അപ്പോ അതേപോലെ തന്നെയാണ് ബ്രഹ്മം. ആദ്യം നമ്മൾ ബ്രഹ്മത്തെ കുറിച്ച് അറിഞ്ഞു, പിന്നെ ക്ഷമയോടെ കാത്തിരിക്കുമ്പോഴാണ് നമുക്ക് പരമാത്മാവിനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. വീണ്ടും ക്ഷമയോടെ കാത്തിരിക്കുമ്പോഴാണ് കൂടുതൽ നമ്മൾ അറിയുമ്പോഴാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. ഇതിനേക്കാളും നല്ലൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ സൂര്യദേവനേക്കാളും, അതായത് ഒരു ട്രെയിന് ആദ്യമായിട്ട് കുറച്ച് പേര് ട്രെയിൻ ഒന്നും കാണാത്തവര് ട്രെയിൻ കാണാൻ പോകാണ്. അപ്പൊ മൂന്ന് ഗ്രൂപ്പാണ്, 3 കൂട്ടരാണ് പോകുന്നത്. അപ്പൊ ആദ്യത്തെ കൂട്ടര് എന്താ ചെയ്യുന്നത്? റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് അപ്പൊ അവര് ട്രെയിൻ വരുമ്പോ ട്രെയിനിന്റെ ഒരു പ്രകാശം, ഇപ്പൊ വൈകിട്ടാണെന്ന് വിചാരിക്കും, അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ആ ഒരു വെളിച്ചുണ്ടല്ലോ ട്രെയിനിന്റെ ലൈറ്റ്, ആ ലൈറ്റ് ഇങ്ങനെ ഭയങ്കര തേജസ് ആയിട്ടുള്ള ലൈറ്റ്, അവരത് കണ്ടു, അവര് തിരിച്ചു പോന്നു. അപ്പൊ അവരോട് ട്രെയിൻ എന്താന്ന് ചോദിച്ചാൽ അവര് പറയും എന്താണ്? ഭയങ്കര ഒരു പ്രകാശാണെന്ന് പറയും. ഭയങ്കര ഒരു പ്രകാശം ഇങ്ങനെ വരാണെന്ന് പറയും. രണ്ടാമത്തെ കൂട്ടർ എന്ത് ചെയ്തു? അവിടെ തന്നെ നിന്നിട്ട് അപ്പൊ ട്രെയിൻ തൊട്ടടുത്ത് വന്നു. പക്ഷെ അവര് ദൂരെ നിന്ന് ആ വെളിച്ചം മാത്രമേ ആദ്യത്തെ കണ്ടുള്ളൂ. രണ്ടാമത്തെ കൂട്ടർ എന്താ ചെയ്യുന്നത്? ആ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ നിന്നു, ആ ട്രെയിൻ അവിടെ വന്ന് നിന്നു. അപ്പൊ അവര് ജസ്റ്റ് ആ ട്രെയിൻ ഇങ്ങനെ കണ്ടു. അപ്പൊ അവർക്ക് എന്താ മനസ്സിലാവുന്നത്? ട്രെയിൻ എന്ന് പറഞ്ഞാൽ കുറെ പെട്ടികൾ അടക്കി വെച്ചിട്ടുള്ള ഒരു വണ്ടിയാന്ന് കണ്ടവര്. അവർക്ക് വേറെ ഒന്നും അറിയില്ല. അപ്പൊ ട്രെയിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യത്തെ കൂട്ടർക്ക് ആ വെളിച്ചാന്ന് മാത്രമേ മനസ്സിലായുള്ളൂ, ഒരു വലിയൊരു പ്രകാശം ഉണ്ട് അതിങ്ങനെ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ കൂട്ടർ പറഞ്ഞു അതിന് എന്താണ്? കുറെ പെട്ടികൾ പോലെ ഇങ്ങനെ അടക്കി വെച്ചിട്ടുള്ള ഒരു വലിയൊരു വണ്ടി എന്നാണ് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുക അല്ലെ. അവരും അത് കണ്ടു, അവര് പോയി. മൂന്നാമത്തെ കൂട്ടർ എന്ത് ചെയ്തു? അവിടെ നിന്നു, ആ ട്രെയിൻ നിർത്തി, ആ ട്രെയിനിന്റെ ഉള്ളിൽ കയറിയപ്പോ അവിടെ എന്തുണ്ട്? സീറ്റ് ഉണ്ട് അല്ലെ, ഇരിക്കാനായിട്ട് സീറ്റ് ഉണ്ട്, കെടുക്കാനായിട്ട് സാധിക്കും. അവിടെ കുറെ സൗകര്യങ്ങൾ ഉണ്ട് ട്രെയിനിൽ, കുറെ ബോഗികളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ മുഴുവനും മനസ്സിലാക്കാൻ ആർക്ക് സാധിച്ചു? മൂന്നാമത്തെ ഗ്രൂപ്പിലുള്ളവർക്ക് സാധിച്ചു. അവര് ക്ഷമയോടെ കാത്തു നിന്നപ്പോ അവരതിന്റെ ഉള്ളിൽ കയറി അവിടെ കാണാനായിട്ട് സാധിച്ചു. അതേപോലെയാണ് ബ്രഹ്മസാക്ഷാത്കാരവും പരമാത്മാ സാക്ഷാത്കാരവും ഭഗവത് സാക്ഷാത്കാരവും. ഇപ്പൊ ക്ലിയർ ആയോ എല്ലാവർക്കും?
ഹരേ കൃഷ്ണ. ക്ലിയർ ആയി മാതാജി. ക്ലിയർ. ഹരേ മനസ്സിലായി മാതാജി, മനസ്സിലായി. അപ്പൊ നമുക്ക് മനസ്സിലായി ഏറ്റവും വിശേഷപ്പെട്ട സാക്ഷാത്കാരം അതിൽ ഏതാണെന്ന് മനസ്സിലായി. നമുക്ക് ഭഗവത് സാക്ഷാത്കാരാണെന്ന് മനസ്സിലായി അല്ലേ? ഇനി നമുക്കപ്പൊ എന്തറിയണം? ഭഗവാനെ കുറിച്ച് അറിയണം. ആരാണ് ഭഗവാൻ എന്നതാണ് അടുത്തത്. നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയണം. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാല് പരാശര മഹർഷി, അതായത് വേദവ്യാസന്റെ പിതാവായിട്ടുള്ള പരാശര മഹർഷി ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ പറഞ്ഞ സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം, ഈ 6 ഗുണങ്ങൾ ഉള്ള ഒരു വ്യക്തിയാണ് ആര്? ഭഗവാൻ. ഈ 6 ഗുണങ്ങളും ഒരുമിച്ച് ആരിലുണ്ടോ അവരാരാണ്? ഭഗവാനാണ്. കുറെ സൗന്ദര്യം ഉണ്ടാകാം, സമ്പത്ത് ഉണ്ടാകാം, കീർത്തി ഉണ്ടാകാം, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, ഈ 6 കാര്യങ്ങള് ഒരുമിച്ച്, ഈ ഗുണങ്ങൾ ഒരുമിച്ച് ഉള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഭഗവാൻ എന്ന് പറയാം എന്ന് പരാശര മഹർഷി, വേദവ്യാസന്റെ പിതാവായിട്ടുള്ള പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനമാണ് ഭഗവാൻ എന്ന വാക്കിന്. 6 ഭാഗങ്ങൾ, 6 ഐശ്വര്യങ്ങളുള്ള വ്യക്തി, സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, ഈ 6 ഗുണങ്ങൾ അടങ്ങിയ വ്യക്തിയാണ് ആര്? ഭഗവാൻ എന്ന് പറയാം. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഏതാണെന്ന് മനസ്സിലായി. നമുക്ക് ഭഗവത് സാക്ഷാത്കാരമാണെന്ന് കണ്ടു. ആ ഭഗവാന് പറഞ്ഞിരിക്കുന്ന നിർവചനാണ് സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, ഈ 6 ഗുണങ്ങൾ അടങ്ങിയ വ്യക്തിയാണ് ഭഗവാൻ എന്നും കൂടി നമുക്ക് മനസ്സിലാക്കി. അപ്പൊ അതാണ് ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇനി അടുത്തത്, അപ്പൊ ഇത്രയും കാര്യങ്ങൾ, അപ്പൊ സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ അർജുനന് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇനി ഭഗവാൻ അർജുനനെ ശാസിക്കാണ് അല്ലെ, നീ ഇത്തരത്തിലുള്ള തരം താണ പ്രവർത്തിക്ക് എന്തിനാണ് നീ പോകുന്നത്? നിനക്ക് യോജിച്ചതല്ലതൊന്നും പറയാണല്ലേ. ശത്രുക്കളെ ജയിക്കാനായിട്ട് നീ എന്ത് ചെയ്യണം? നീ യുദ്ധം ചെയ്യണം, നിനക്കിതൊന്നും ചെയ്യാനായിട്ട് പറ്റിയ പണിയല്ല എന്ന് പറഞ്ഞിട്ട് അർജുനനെ ഭഗവാൻ ശാസിക്കാണ് ഇവിടെ. അപ്പൊ അർജുനനെ ശാസിക്കുമ്പോ അർജുനന് പ്രയാസാവും അല്ലെ. അപ്പൊ അർജുനൻ എന്താ പറഞ്ഞത്? ഭഗവാനോട് പറയാണ്, എനിക്ക് യുദ്ധം ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? ദ്രോണാചാര്യരുണ്ട്, അതില് ഭീഷ്മദേവരുണ്ട്. ഇവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുനനെ ചെറിയ പ്രായത്തിൽ എടുത്തുകൊണ്ട് നടന്ന് വളർത്തിയതാണ്. ഗുരു എന്ന് പറഞ്ഞ ഗുരുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ് അർജുനൻ അല്ലെ. ആ ഗുരുവിനെയൊക്കെയാണ് വധിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ അർജുനൻ പറയാണ്, എനിക്കിതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ഞാൻ എങ്ങനെയാണ് അവരോടൊക്കെ യുദ്ധം ചെയ്യാന്ന് അർജുനൻ പറയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അവരായിട്ട് ജയിക്കണോ, അവരോട് യുദ്ധം ചെയ്യണോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞിട്ട്, കാരണം അർജുനനെ ഭഗവാൻ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ, വഴക്ക് പറയാണ്. അപ്പൊ ഭഗവാൻ ലാസ്റ്റ് അർജുനൻ അപ്പൊ എന്ത് പറയാണ്? എനിക്ക് എന്താണ് ചെയ്യേണ്ടതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ, എനിക്ക് എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കാനായിട്ട് ഭഗവാൻ അടുത്ത് അർജുനൻ പറയാണ്. അപ്പൊ അർജുനനോട് ഇങ്ങനെ വഴക്ക് പറഞ്ഞപ്പോ അർജുനനൊന്നും മനസ്സിലാവണില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അർജുനനാകെ ഒന്നും മനസ്സിലാവാൻ പറ്റാത്ത, തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിൽക്കാണ്. അപ്പൊ ലാസ്റ്റ് അർജുനൻ ഭഗവാൻ എടുത്ത് സറണ്ടർ ആവാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനൻ സറണ്ടർ ആവുന്ന ശ്ലോകാണിത്. കർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേദഃ യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ഇതവിടെ പറയുന്നത് കാർപ്പണ്യ ദോഷം കൊണ്ട്, അതായത് ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അപ്പൊ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റിയത്? ഈ അവസ്ഥയില് എനിക്ക് യോജിച്ചത് എന്താണെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോ എന്ത് ചെയ്യാണ്? ഇവിടെ പറയാണ്, ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, എനിക്ക് ദയവായി ഉപദേശം തന്നാലും. അപ്പൊ അർജുനൻ ഇപ്പോ എന്ത് ചെയ്തു? അർജുനന്റെ കയ്യിലുള്ള വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ച് ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കാനായിട്ട് തയ്യാറാകാണ്. അപ്പൊ ഭഗവാനോട് പറയാണ്, എന്നെ ശിഷ്യനായിട്ട് സ്വീകരിച്ചാലും എനിക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകിയാൽ, എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല, ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നൊന്നും എനിക്ക് അറിയുന്നില്ല, എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നാലും. നമുക്കും ഉള്ളൊരു പാഠാണത്. നമുക്ക് അങ്ങനെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് വരില്ല. നമുക്ക് എന്താണ് തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനത്തെ ഒരു വ്യക്തിയിൽ നിന്ന്, നമുക്ക് ശരിയായ മാർഗനിർദ്ദേശം നൽകാൻ സാധിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ ഉപദേശം തേടണം. നമ്മൾ ഇഷ്ടത്തിന് പ്രവർത്തിക്കരുത്. നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനത്തെ ഒരു സമയത്ത് നമുക്ക് വേണ്ട നിർദ്ദേശം അവർക്ക് തരാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനനും ഇവിടെ എന്താ ചെയ്യുന്നത്? ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ്, ഭഗവാന്റെ ശിഷ്യനാവാണ്. എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തരാനായിട്ട് ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെടാണ്. ശിഷ്യനായിട്ട് കണ്ടില്ലേ, താഴ്മയോടെ കൈ ഊപ്പി നിന്നിട്ട് ആവശ്യപ്പെടാണ്. ഇപ്പൊ ഭഗവാൻ ആരായിട്ട് മാറി? ഇത്രയും നേരം അവർ തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു? അർജുനനും ഭഗവാനും തമ്മില്
മിത്രമായിരുന്നു അല്ലെ, കൂട്ടുകാരായിരുന്നു, മിത്രമായിരുന്നു. അപ്പോ ഈ ഒരു ശ്ലോകം തൊട്ട് എന്തായി മാറി അവർ തമ്മിലുള്ള ബന്ധം? ഗുരു ശിഷ്യനായിട്ട് മാറി. അപ്പൊ അർജുനനെ ശിഷ്യനായിട്ട് ഭഗവാൻ സ്വീകരിക്കുകയാണ്. ഇനി ശിഷ്യനാക്കി കഴിഞ്ഞ് എന്ത് ചെയ്യും? ആ ഗുരു ആ ശിഷ്യന് വേണ്ട ജ്ഞാനം കൊടുക്കാണ്. അപ്പൊ ഇനി ഭഗവാൻ അർജുനന് ജ്ഞാനം കൊടുക്കാനായിട്ട് പോകാണ്. അപ്പൊ അർജുനന്റെ സംശയങ്ങളൊക്കെ തീർത്ത് കൊടുക്കാണ്. അർജുനന് ആ സാക്ഷാത്കാരം നേടാനായിട്ടുള്ള സഹായങ്ങള് അർജുനന് ഭഗവാൻ ചെയ്തു കൊടുക്കാണ്. ഇനി അടുത്ത ശ്ലോകം തൊട്ട് അർജുനന് ഭഗവാൻ ശിഷ്യനായിട്ട് സ്വീകരിച്ചു. ആ ഒരു ഗുരുവിന്റെ ഗാംഭീര്യത്തോടു കൂടി ഭഗവാൻ അർജുനന് ഉപദേശങ്ങൾ കൊടുക്കാനായിട്ട് തുടങ്ങാണ്. അപ്പൊ ഫസ്റ്റ് പറയുന്നത് എന്തിനെ കുറിച്ചാണ്? ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം. ആത്മാവ് എന്താണ്, ശരീരം എന്താണെന്നാണ് ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ ശരീരമല്ല ആത്മാവാണെന്നുള്ള ജ്ഞാനമാണ് ആദ്യം കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ആരാണ് എന്നുള്ളതിന് ഒരു ഉത്തരാണ് ഭഗവാൻ ഇവിടെ ആദ്യം കൊടുക്കുന്നത്. ഞാൻ ശരീരമല്ല ആത്മാവാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അത് എന്തുകൊണ്ടാന്നുള്ളതിനാണ് ഇവിടെ നമുക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഫസ്റ്റ് അർജുനന് ഭഗവാൻ കൊടുക്കുന്ന ഒരു അറിവ് എന്ന് പറഞ്ഞാല് ഞാൻ ശരീരമല്ല ആത്മാവാണ്. അപ്പൊ നമ്മൾ ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആരാണ്? നമ്മൾ ശരീരമല്ല, നമ്മൾ ആത്മാവാണെന്ന് പറയാണ്. അത് എന്തുകൊണ്ടാന്നുള്ളത് നമുക്കിപ്പോ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഫസ്റ്റ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന അർജുനന് ആത്മാവിനെയും ശരീരത്തിനെയും കുറിച്ചാണ്. ഇപ്പൊ ശ്ലോകം തുടങ്ങുന്നത് ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. ഇവിടെ എന്താ പറഞ്ഞത്? ശരീരസ്ഥനായ ഒരു ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരു വ്യക്തിക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ ആത്മാവ്, ശരീരത്തിലിരിക്കുന്ന ആത്മാവ് ഇങ്ങനെയാണ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്ന പോലെ നമ്മുടെ ശരീരത്തില് നമ്മൾ എന്താ സംഭവിക്കുന്നത്? നമ്മള് ജനിക്കുമ്പോ നമ്മുടെ ശരീരം എത്രയുണ്ടായിരുന്നു? അതിനുശേഷം നമ്മൾ വലുതായി നമുക്ക് ഇങ്ങനെ ഓരോരോ സ്റ്റേജസിൽ കൂടെ നമ്മൾ കടന്നു പോകും നമ്മുടെ ശരീരം. പക്ഷെ ആത്മാവ് അപ്പോഴെന്താണ്? ആ ശരീരത്തിൽ അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട് അല്ലെ. നമ്മൾ ജനിക്കുന്ന പോലെയാണ് നമ്മൾ ഇപ്പൊ ഇരിക്കുന്നതല്ല. നമ്മള് ജനിക്കുമ്പോ ശിശുവായിട്ട് വന്നു, ശൈശവം വന്നു, ബാല്യം വന്നു, യൗവനം വന്നു, കൗമാരം വന്നു, വാർദ്ധക്യം വന്നു. ഇങ്ങനെ പല സ്റ്റേജസിൽ നമ്മുടെ ശരീരം കടന്നു പോകുന്നുണ്ട്. വാർദ്ധക്യമൊക്കെ വന്നു പോയിക്കൊണ്ടിരിക്കും. പക്ഷെ അപ്പോഴും നമ്മുടെ ആത്മാവ് എന്താണ്? ആ ശരീരത്തിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അല്ലെ. അതേപോലെ തന്നെ അങ്ങനെ ഇരിക്കുന്നത് പോലെ ആ മരണശേഷം എന്ത് സംഭവിക്കാണ്? നമ്മുടെ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ, ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. ആ ആത്മാവ് എന്ത് ചെയ്യും? വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോ നമ്മള് മരണപ്പെട്ടു പോകുമ്പോ നമ്മളെ ശരീരം ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോ ആ ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ ഇതിനെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ഇതിനെ കുറിച്ച് ഒരിക്കലും സംഭ്രമം ഉണ്ടാവില്ല എന്ന് പറയാണ്. എങ്ങനെയാണോ നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുമ്പോഴും ആത്മാവ് അതിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ആത്മാവ് എന്ത് ചെയ്യും? വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. സമചിത്തനായ ഒരു വ്യക്തിക്ക് ഇതിനെ കുറിച്ചൊരിക്കലും സംഭ്രമം ഉണ്ടാകുന്നില്ല എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഈ ശരീരത്തിന്റെ കുറിച്ച് പറയാണ്. ഈ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ശരീരം. ശരീരവും ആത്മാവും എങ്ങനെയാണെന്ന് പറയാണ്. ഈ ശരീരം എങ്ങനെയാണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ട്, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഇങ്ങനെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ശരീരം. ആ ശരീരം ഈ ഭൂമിയിൽ തന്നെ ഇവിടെ തന്നെ നശിച്ചു പോകാനുള്ളതാണ് ശരീരം. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരം ഇവിടെ തന്നെ നശിക്കുന്നു. പക്ഷെ ആത്മാവ് നാശമില്ലാത്തതാണ്. ഭഗവാന്റെ അംശമാണ് ആത്മാവ്. ആത്മാവിന് ഒരിക്കലും നാശമില്ല. പക്ഷെ ശരീരം എന്ന് പറയുന്നത് നശിച്ചു പോകാനുള്ളതാണെന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ നമ്മളിപ്പോ ഈ പറഞ്ഞ കാര്യം പറയാണ്. നമ്മള് സ്കള്ള് തൊട്ട് കാണുന്നുണ്ട് ഇവിടെ അല്ലെ. നമ്മളൊരു സ്കള്ള് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് എന്താ പറയാ, ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. ഈ വാർദ്ധക്യത്തിൽ ഇങ്ങനെ പോകുമ്പോഴും ആ ആത്മാവ് ആ ശരീരത്തിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് വാർദ്ധക്യം കഴിഞ്ഞ് നമ്മൾ മരണപ്പെട്ടു പോകുമ്പോ അടുത്ത ശരീരത്തിലേക്ക് ആ ആത്മാവ് പോകാണ് ചെയ്യുന്നത്. നമുക്ക് മനസ്സിലാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആത്മാവ് ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ വേറൊരു ശരീരത്തിലേക്ക് പോകുന്നു. അതാണ് നമ്മൾ ഈ പിക്ചറിൽ കാണുന്നത്.
ഇനി എപ്രകാരമാണോ നമുക്കൊന്നും കൂടി മനസ്സിലാക്കാനായിട്ട് പറയാണ്. അപ്പൊ ഈ ശരീരത്തിന്റെ ആവശ്യം അവിടെ എന്താണ് വരുന്നത്? ആ ആത്മാവിന് പ്രവർത്തിക്കാൻ വേണ്ട ഒരു സ്ഥലമാണ് ആ ശരീരം എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു കാറ് മേടിച്ചു കഴിഞ്ഞാൽ ആ കാർ ഉപയോഗിക്കണമെങ്കിൽ ആര് വേണം? ഒരു ഡ്രൈവർ വേണം അല്ലേ? അല്ലാണ്ട് കാറ് തന്നെ ഓടില്ല. അപ്പൊ ഒരു കാറ് പ്രവർത്തിക്കാനായിട്ട് ഒരു ഡ്രൈവർ നമുക്ക് ആവശ്യമാണ്. അപ്പൊ അതിന് സ്വയം പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് ആത്മാവിനെ സംബന്ധിച്ചും. ആത്മാവിന് പ്രവർത്തിക്കാൻ അവിടെ എന്ത് വേണം? ഒരു ശരീരം വേണം. അതാണ് നമ്മുടെ ഈ ശരീരം. ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ഈ ആത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പോകും. അപ്പൊ അവിടെ ശരീരത്തിന് നാശം സംഭവിക്കുന്നു, ആത്മാവിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ ശരിക്കും നമ്മൾ എന്താണ്? നമ്മൾ ആത്മാവാണെന്ന് മനസ്സിലാക്കി തരാണ് അടുത്ത ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മൾ ഒന്നും കൂടി അതിനെ കുറിച്ച് പറയാണ്. 84 ലക്ഷം നമ്മൾ പറഞ്ഞ ജീവാത്മാക്കള് നമുക്കുണ്ട്, നമ്മളുണ്ട്. നമ്മൾ ഈ 84 ലക്ഷം ജീവാത്മാക്കളിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടേയിരിക്കാം. അതില് നമ്മൾ ഒരു മനുഷ്യന്റെ ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് മെയിൻ ആയിട്ട്. ഇപ്പൊ ഇതില് ഇപ്പൊ നമ്മള് ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം ഇതിലൂടെ കടന്നു പോകുമ്പോഴും ഈ ആത്മാവ് എന്താണ്? ആ ശരീരത്തിൽ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. അത് മനുഷ്യർക്ക് മാത്രല്ല, മൃഗങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെയാണ്. നമ്മൾ മനുഷ്യരിൽ മാത്രമല്ല, എല്ലാവരിലും എന്തുണ്ട്? ഈ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞ് അടുത്ത ശരീരത്തിലേക്ക് അത് പോയിക്കൊണ്ടേയിരിക്കും. എല്ലാറ്റിനും അത് അതേപോലെ തന്നെയാണ്. അത് ഒന്നും കൂടി നമുക്ക് വേറൊരു പിക്ചറിൽ പറയുന്നത് നമ്മുടെ ശരീരവും ആത്മാവും എങ്ങനെയാണെന്ന് പറയണം. അപ്പൊ ഇതില് ഒന്നാമത്തെ പിക്ചറിൽ നമുക്ക് കണ്ടറിയാം, ഒരു പക്ഷി, നമ്മളെ ഈ കൂട് എന്ന് കാണുന്നത് നമ്മുടെ ശരീരവും അതിലിരിക്കുന്ന പക്ഷി നമ്മുടെ ആത്മാവുമാണ്. നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ ശരീരത്തെ നമ്മൾ മോടി പിടിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ആ ശരീരത്തെ പോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കും. നമ്മൾ എന്തൊക്കെ നമ്മൾ ആ ശരീരത്തിനെ പോഷിപ്പിക്കാൻ സാധിക്കുമോ അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് ഇന്ന് അല്ലെങ്കിൽ നാളെ നശിച്ചു പോകാനുള്ളതാണ് ആ ശരീരം. പക്ഷെ നമ്മൾ അത് ചിന്തിക്കുന്നില്ല. നമ്മൾ എന്ത് ചെയ്യണം? ആ ശരീരത്തെ പോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തികളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അതിലിരിക്കുന്ന ആത്മാവ്, ആ ആത്മാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. ആത്മാവിനെ കുറിച്ച് നമ്മൾ ആരും ചിന്തിക്കുന്നേ ഇല്ല. അപ്പൊ എന്താ സംഭവിക്കുക? ആത്മാവിന് ഭക്ഷണം കിട്ടുന്നില്ല. അപ്പൊ ആത്മാവ് എന്ത് സംഭവിക്കുകയാണ്? ആത്മാവ് അവിടെ നശിച്ചു പോകാണ്. ആത്മാവ് നശിക്കാന്ന് വെച്ചാൽ ആത്മാവിന് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കാതെ വരാണ് ചെയ്യുന്നത്. അപ്പൊ ശരീരത്തെ മാത്രം നമ്മൾ ചിന്തിക്കുന്നു, ആത്മാവിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആത്മാവിന് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ശരീരത്തെ അല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ ആത്മാവിനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ നമ്മൾ എല്ലാവരും നമ്മുടെ ശരീരത്തെ പോഷിപ്പിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശരീരം ഇന്നല്ലെങ്കിൽ നാളെ നശിക്കാനുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പൊ നമുക്ക് ഇതിനൊരു കൺക്ലൂഷൻ നമുക്ക് എന്തെത്താം? നമ്മൾ ആരാണ്? നമ്മുടെ ആത്മാവാണെന്ന് മനസ്സിലാക്കാം. നമ്മുടെ ശരീരത്തിന്റെ ആവശ്യങ്ങൾക്ക് മാത്രമാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മള് ചെറിയൊരു കുട്ടി ജനിച്ച് സൈക്കിള് ചവിട്ടേണ്ട ഒരു പ്രായമായി കഴിഞ്ഞാൽ ട്രൈസൈക്കിൾ മേടിച്ചു കൊടുക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? 2 വീലറുള്ള സൈക്കിൾ മേടിക്കും, പിന്നെ 2 വീലർ മേടിക്കും, പിന്നെ കാറ് മേടിക്കും. അതായത് ഓരോ സ്റ്റേജസിലനുസരിച്ച് നമ്മുടെ ശരീരത്തിന് മാറ്റം വരുന്നതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് വേണ്ട കാര്യങ്ങളിൽ നമ്മൾ മാറ്റം വരുത്തും. പക്ഷെ ഒരിക്കലും നമ്മൾ എന്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല? ആ ശരീരത്തിലിരിക്കുന്ന ആത്മാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. നമ്മൾ ഈ കാണുന്ന ആ ബാഹ്യമായിട്ടുള്ള ഒരു ശരീരത്തെ കുറിച്ച് മാത്രമാണ് നമ്മൾ ആലോചിക്കുന്നത്. ഒന്നുകൂടി ഇത് തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞതിന്റെ പിക്ചർ തന്നെ പറയാണ്. ശരീരം എന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞല്ലേ, ഈ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം ഈ സ്റ്റേജസിലൂടെ കടന്നു പോകും. അപ്പോഴും ആ ആത്മാവ് ആ ശരീരത്തിൽ ഉണ്ടാകും. അതിനുശേഷം ആ ശരീരം പ്രവർത്തിക്കാൻ പറ്റാതെ വരുമ്പോ അടുത്ത ശരീരത്തിലേക്ക് ആത്മാവ് പ്രവേശിക്കും. വീണ്ടും അവിടെ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം ഇതിലൂടെ കടന്നു പോകും. വീണ്ടും മരണപ്പെട്ടും അതിങ്ങനെ ഈ ചക്രം നടന്നുകൊണ്ടേയിരിക്കും. അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഓരോ ശരീരങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ആത്മാവിന് എന്ത് സംഭവിക്കുന്നില്ല? അപ്പോഴും നാശം സംഭവിക്കുന്നില്ല. ശരീരം മാത്രമാണ് മാറിക്കൊണ്ടിരിക്കുന്നത്, ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇത് നമ്മള് മനുഷ്യരിൽ മാത്രല്ല എല്ലാവരിലും ഉണ്ട് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ ആകെ 84 ലക്ഷം ജീവാത്മാക്കളാണുള്ളത്. എത്ര ലക്ഷമാണ്? 84 ലക്ഷം ജീവാത്മാക്കളാണ് പൊതുവെ ഉള്ളത്. ഈ 84 ലക്ഷം ജീവാത്മാക്കളിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് വന്നിട്ട് ജീവൻ എടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ജന്മം എടുക്കാനായിട്ട് സാധിക്കും. ഏതിൽ വേണമെങ്കിലും വന്ന് നമുക്ക് ജന്മം എടുക്കാൻ സാധിക്കും 84 ലക്ഷത്തില്. ചിലപ്പോ നമ്മൾ മനുഷ്യനായിട്ട് ജന്മം എടുക്കാം, ചിലപ്പോ നമ്മൾ മൃഗമായിട്ട് ജന്മം എടുക്കാം, ചിലപ്പോ പക്ഷികളായിട്ടോ സസ്യങ്ങളായിട്ടോ ജലജന്തുക്കളായിട്ടോ ഏത് രീതിയിലും നമുക്ക് ജന്മം എടുക്കാനായിട്ട് സാധിക്കും. ഈ 84 ലക്ഷത്തില് ഏതിൽ വേണമെങ്കിലും നമുക്ക് വന്നിട്ട് ജന്മം എടുക്കാം. എല്ലാറ്റിലും എന്തുണ്ടാവും?
ആത്മാവ് ഉണ്ടാവും, ഈ ജീവാത്മാവ് ഉണ്ടാവും. അതിനുശേഷം ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ആ ജീവാത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പോകും. പക്ഷെ അത് മനുഷ്യനായാലും മൃഗമായാലും എല്ലാത്തിനും ഒരേപോലെ ബാധകമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ നമ്മൾ കണ്ടു 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. അതിലെ ഓരോന്നിനും എന്ത് സംഭവിക്കുകയാണ്? ഈ മാറ്റം സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോ ഇത് നമുക്ക് എന്താ മനസ്സിലായത്? നമ്മളെ ശരീരം എന്ന് പറയുന്നത് നശിക്കാനുള്ളതാണ്. മാത്രമല്ല ആത്മാവ് എന്ന് വെച്ചാൽ ഒരിക്കലും നശിക്കാത്തതാണ്. ഈ ശരീരം പല പല രീതിയിൽ മാറിക്കൊണ്ടേയിരിക്കും. ചിലപ്പോ ഈ ഒരു ജന്മത്തില് നമ്മൾ മനുഷ്യ ശരീരമാണെങ്കിൽ അടുത്തൊരു ജന്മം നമുക്ക് എന്തായിരിക്കും കിട്ടുക? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ച് ചിലപ്പോ മൃഗത്തിന്റെ ശരീരമായിരിക്കും കിട്ടുക, ചിലപ്പോ പക്ഷിയുടെ ശരീരമായിരിക്കും കിട്ടുക. അപ്പൊ ഇതൊക്കെ ശരീരം മാത്രമേ അവിടെ മാറുന്നുള്ളൂ. അതിന്റെ ഇപ്പൊ നമ്മളൊരു സാധനം ഒരു കവറിൽ കൊണ്ടുപോവാണെങ്കിൽ, ഒരു വസ്തു നമ്മളൊരു കവറിൽ കൊണ്ടുപോവാണ്, ആ വസ്തു എപ്പോഴും അതുണ്ട്. കവർ മാറ്റിക്കൊണ്ടിരുന്നാലും ആ വസ്തു എങ്ങനെയാണ് അത് അതിൽ തന്നെ ഉണ്ട് അല്ലെ, മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? ആ കവർ മാത്രമേ മാറുന്നുള്ളൂ, അതിലുള്ള വസ്തു അതേപോലെ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ആ ആത്മാവിന്റെ കവറിങ് ആണ് നമ്മുടെ ശരീരം, നമ്മുടെ ഉടുപ്പ് എന്ന് പറയാം. നമുക്ക് വരുന്നുണ്ട് അടുത്ത ശ്ലോകത്തിൽ അത്. അപ്പൊ നമ്മുടെ കവറിങ് ആണത്, അത് മാത്രം മാറിക്കൊണ്ടിരിക്കുന്നു, ആത്മാവിന് മാറ്റമില്ല. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി ഇപ്പൊ ഇതില്? നമ്മൾ ആരാണ് അപ്പൊ ശരിക്കും? ശരീരമാണോ ആത്മാവാണോ നമ്മള്? ഹരേ കൃഷ്ണ. ആത്മാവ്. കാരണം നമ്മള് ആത്മാക്കളാണ് നമുക്ക് മനസ്സിലാക്കാം. കാരണം ശരീരം മാറിക്കൊണ്ടേയിരിക്കും. നമ്മളിപ്പോ നമ്മളെ ശരീരത്തിനെ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ ഞാൻ ഇന്ന ആളെന്ന് പറയുന്നത് എന്റെ ശരീരത്തിനാണ്. ഈ ആത്മാവ് ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്നുണ്ടോ? ആ വ്യക്തിയെ കുറിച്ചേ പറയുന്നില്ല. പിന്നെ അതെന്തായി മാറി? അതിനെ ജഡം എന്നാ നമ്മൾ പറയുന്നത് അല്ലെ. അപ്പൊ അത് വരെ ഉള്ളൂ. ആ ആത്മാവ് പോയി കഴിഞ്ഞാൽ നമ്മളെ ഈ ശരീരത്തിന് നമ്മളാരും മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ അത് ജഡമായിട്ട് മാറാണത്. അതുകൊണ്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആ ആത്മാവിനാണ് ശരിക്കും പ്രാധാന്യം അവിടെ കൊടുക്കുന്നത്. പക്ഷെ നമ്മളത് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. അപ്പൊ അത് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുത്തതാണ് ഇത്രയും ശ്ലോകത്തിലൂടെ, ഇത്രയും കാര്യങ്ങളിലൂടെ. ഇനിയും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഒന്നാമത്തെ അർജുനന്റെ ആ മൃദുല ഹൃദയത്വം. അർജുനന്റെ ഫസ്റ്റത്തെ പ്രോബ്ലം എന്തായിരുന്നു? യുദ്ധം ചെയ്യാനായിട്ട് വിഷമം. തന്റെ ബന്ധുക്കളെയും മിത്രങ്ങളെയും അതുപോലെ തന്നെ ഗുരുക്കളെയും പിന്നെന്താണ് പിതാമഹനൊക്കെ വധിക്കണമല്ലോ എന്നായിരുന്നു അർജുനന്റെ പ്രയാസം. അപ്പൊ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുത്തത് എന്താണ്? നീ അവരല്ല വധിക്കുന്നത്, കാരണം അവരെ ശരീരം മാത്രമേ നീ കളയുന്നുള്ളൂ, കാരണം അവരെ ആത്മാവിന് നാശമില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ ചെയ്തത്. ഫസ്റ്റത്തെ കാരണത്തിനുള്ള ഉത്തരമാണ് അവിടെ കൊടുത്തത് അർജുനന് ഭഗവാൻ. കാരണം ശരീരം നശിച്ചു പോകാനുള്ളത് തന്നെയാണ്, അതെന്തായാലും നശിക്കാനുള്ളത് തന്നെയാണ്. മാത്രമല്ല ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ആ ആത്മാവിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അതിങ്ങനെ ഒരു ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിൽ പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് നീ അവരെ വധിച്ചാലും യഥാർത്ഥത്തിൽ അവർക്ക് മരണം സംഭവിക്കുന്നില്ല എന്നുള്ളത് അർജുനനോട് പറഞ്ഞു കൊടുക്കാണ് ഇവിടെ ഭഗവാൻ. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭൗതികമായ സുഖാനുഭവങ്ങൾ. രണ്ടാമത്തെ പോയിന്റ് എന്തായിരുന്നു അർജുനന്റെ? രണ്ടാമത്തെ കാരണം യുദ്ധം ചെയ്യാതിരിക്കാനുള്ള ഭൗതികമായ സുഖാനുഭവങ്ങള്, ഭൗതിക സുഖാനുഭവങ്ങൾ അല്ലെ. അപ്പൊ അർജുനന് അത് പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ ഈ ഒരു ശ്ലോകത്തില്. എന്താ 14ാമത്തെ ശ്ലോകം പറയുന്നത്? മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ സ്ഥാംസി വിശ്വസ ഭാരത. എന്താ പറഞ്ഞത്? ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. അപ്പൊ അർജുനനോട് പറയാണ്, കുന്തിപുത്ര, അർജുനനെ വിളിക്കുകയാണ് അല്ലെ. ക്ഷണികങ്ങളായ സുഖ ദുഃഖങ്ങളുടെ വരവും പോക്കും എങ്ങനെയാണ്? വേനൽക്കാലത്തിന്റെയും മഞ്ഞുകാലത്തിന്റെയും ഗതിവിധികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. അസ്വസ്ഥനാകാതിനെ സഹിക്കാൻ പഠിക്കാനാണ് അർജുനനോട് പറയുന്നത്. അപ്പൊ ഈ സുഖവും ദുഃഖവും എന്ന് പറയുന്നത് നമുക്ക് സ്ഥിരമായിട്ടുള്ളതല്ല. അത് ഇടയ്ക്കിടയ്ക്ക് വരും, ഇടയ്ക്കിടയ്ക്ക് പോകും. ഇടയ്ക്ക് ചിലപ്പോ സുഖം വരും, ചിലപ്പോ ദുഃഖം വരും. അതിങ്ങനെ മഞ്ഞുകാലവും വേനൽക്കാലവും വരുന്ന പോലെ അത് മാറിയും വന്നുകൊണ്ടേയിരിക്കും. സുഖം വരാം, ദുഃഖം വരാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മൾ സഹിക്കാൻ പഠിക്കണം എന്നാണ് അർജുനനോട് പറയുന്നത്. സുഖവും ദുഃഖവും സഹിക്കാൻ പഠിക്കണം. പിന്നെ അത് മാത്രല്ല, നമ്മുടെ ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. ചിലപ്പോ എനിക്ക് വരുന്ന സുഖം വേറൊരാളുടെ ദുഃഖമായിരിക്കും, അവരുടെ സുഖം എന്റെ ദുഃഖമായിരിക്കാം
അല്ലെ? അപ്പൊ അത് നമ്മുടെ കാഴ്ചപ്പാടാണ് ആ സുഖവും ദുഃഖവും നമുക്ക് തരുന്നത്. ചിലപ്പോ ചില കാര്യങ്ങള് എനിക്ക് സുഖമായിട്ട് തോന്നാം, വേറൊരാൾക്ക് അത് ദുഃഖമായിട്ട് തോന്നാം. അവർക്ക് സുഖമായിട്ട് തോന്നുന്ന കാര്യം എനിക്ക് ദുഃഖമായിട്ട് തോന്നാം. അപ്പൊ അതെന്താണ്? നമ്മുടെ കാഴ്ചപ്പാടാണ് അവിടെ, അല്ലെ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സുഖവും ദുഃഖവും സഹിക്കാൻ പഠിക്കണം. അപ്പൊ അർജുനനോട് രണ്ടാമത്തെ കാര്യം അല്ലെ, ഭൗതികമായ സുഖാനുഭവങ്ങൾ, അതിന് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? ഇത് വന്നും പോയിക്കൊണ്ടിരിക്കും. ചിലപ്പോ സുഖം വരും, ചിലപ്പോ ദുഃഖം വരും. അപ്പൊ അതിനെക്കുറിച്ച് നീ പ്രയാസപ്പെടാണ്ട് നീ എന്ത് ചെയ്യണം? അതിനെ സഹിക്കാൻ പഠിക്കണം. സുഖവും ദുഃഖവും സഹിക്കാൻ പഠിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇതൊക്കെ ആർക്കുള്ള ഉപദേശം കൂടിയാണ്? നമുക്ക് കൂടിയുള്ള ഉപദേശമാണ് ഇതൊക്കെ. അപ്പൊ രണ്ടാമത്തെ പറയുന്നത് സുഖവും ദുഃഖവും, അതായത് ഒരു വൃക്ഷത്തെ പോലെ നമ്മൾ സഹിഷ്ണുത ഉള്ളവരായിരിക്കണം പറഞ്ഞു. വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? മഴക്കാലം വരും, വേനൽക്കാലം വരും, മഞ്ഞുകാലം വരും, ഇങ്ങനെ പല പല കാലങ്ങളിലും അതിന്റെ ഇലകൾ മുഴുവൻ കൊഴിയും. ചിലപ്പോൾ നന്നായിട്ട് ഇലകൾ വരും, ചിലപ്പോൾ അത് ഉണങ്ങി നിൽക്കും. പക്ഷെ ആ വൃക്ഷത്തിന് ഒരിക്കലും ഒരു മാറ്റം സംഭവിക്കുന്നില്ല, അതിങ്ങനെ കുലുങ്ങാതെ നിൽക്കാണ്. അതേപോലെ നമ്മളും എങ്ങനെയായിരിക്കണം? സുഖം വന്നാലും ദുഃഖം വന്നാലും നമ്മൾ സഹിഷ്ണുതയുള്ളവരായിരിക്കണം. നമ്മൾ ഇതിനെല്ലാം സഹിക്കാൻ പഠിക്കണം. ഇപ്പൊ സന്തോഷം വന്നാലും സങ്കടം വന്നാലും നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം എന്നാണ് എന്ത് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ പോയിന്റിനുള്ള ഉത്തരം കൊടുത്തു ഭഗവാൻ അർജുനന്. നമ്മളെ ഭൗതികമായ സുഖാനുഭവങ്ങൾ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സുഖം വന്നാലും ദുഃഖം വന്നാലും നമ്മൾ അതിനെ നേരിടാൻ തയ്യാറായിരിക്കണം. ഇത് നമ്മുടെ കാഴ്ചപ്പാട് കൊണ്ടാണ് സുഖവും ദുഃഖവും വരുന്നത്. ചിലപ്പോ എന്റെ സുഖം വേറൊരാളുടെ ദുഃഖമാകാം, അവരുടെ സുഖം എന്റെ ദുഃഖമായിരിക്കാം. അത് എന്റെ ഇന്ദ്രിയ സന്തോഷം അല്ലെങ്കിൽ ഇന്ദ്രിയ ദുഃഖത്തിനനുസരിച്ചാണ് വരുന്നത്. ഞാൻ എങ്ങനെയാണോ അതിനെ കാണുന്നത് അതനുസരിച്ചാണ് വരുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് ഇവിടെ. ഇനി വീണ്ടും ആത്മാവിനെ കുറിച്ചുള്ള ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ഇനി ആത്മാവിനെ കുറിച്ച് എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ നമ്മൾ പറഞ്ഞല്ലേ, നാം ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു. കാരണം ആത്മാവിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ജനന മരണം സംഭവിക്കുന്നില്ല. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അത് അജനാണ്. എന്താ പറയാ? അജൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനനവും ഇല്ല മരണവും ഇല്ല, ജനനമില്ലാത്തവനാണ്, നിത്യനാണ്, അതെപ്പോഴും നിലനിൽക്കുന്നതാണ്, ശാശ്വതമായിട്ടുള്ളതാണ്, പ്രാചീനനുമാണത്. ശരീരം നശിക്കുന്നു, ആത്മാവിന് മരണമില്ല. അർജുനനോട് പറയാണ്, അപ്പൊ നീ ഇവരെ വധിക്കുന്നത് കൊണ്ട് യാതൊരു പ്രോബ്ലവും ഇല്ല, കാരണം ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല. ആദ്യം പറഞ്ഞു കൊടുത്തു നാം ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു കൊടുത്തു അല്ലെ. ഇനി വീണ്ടും പറയാണ്, അപ്പൊ നമ്മൾ ആത്മാവാണ്, അപ്പൊ ആത്മാവിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല, അതിന് ജനന മരണങ്ങൾ സംഭവിക്കുന്നില്ല, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അതുകൊണ്ട് നിനക്ക് യുദ്ധം ചെയ്യാം, നീ അവരെ യുദ്ധം ചെയ്യുന്നു, നീ അവരെ കൊല്ലുന്നു എന്നുള്ളൊരു പ്രോബ്ലം വരുന്നില്ല, കാരണം അവർക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ് അർജുനന്. എങ്ങനെയാണെന്ന് പറയാണത്. മാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ചുപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയ ഉടുപ്പ് എടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ചുപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി എന്ന് വെച്ചാൽ ആത്മാവ് പുതിയ ദേഹങ്ങൾ, പുതിയ ശരീരം സ്വീകരിക്കുന്നു. ഇപ്പൊ ഒന്നും കൂടി നമുക്ക് പറഞ്ഞു തരാണല്ലേ. അതായത് നമ്മുടെ ആത്മാവും ശരീരം എങ്ങനെയാണ് ആദ്യം നമ്മളോട് ഇപ്പൊ പറഞ്ഞു തന്നു. ഫസ്റ്റ് നീ ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു അല്ലെ. ഇപ്പൊ ഇവിടെ രണ്ടാമത്തിൽ പറഞ്ഞു ആത്മാവിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല, ജനന മരണങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞു. ഇനി അത് എപ്രകാരമാണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെയാണ്? നമ്മുടെ ഈ മനുഷ്യ ശരീരം അല്ലെങ്കിൽ ഒരു മൃഗത്തിന്റെ ശരീരം അല്ലെങ്കിൽ പക്ഷിയുടെ ശരീരം എന്ന് പറഞ്ഞത് ആത്മാവിന്റെ ഒരു ഉടുപ്പ് മാത്രമാണത്. നമ്മൾ ഇടുന്ന ഒരു ഡ്രസ്സ് മാത്രം. ആ ഡ്രസ്സ് മാറ്റി വേറൊരു ഡ്രസ്സ് ഇടുന്ന പോലെയാണ് ആത്മാവിനെ സംബന്ധിച്ച് നമ്മുടെ ഈ ശരീരങ്ങൾ. അത് ചിലപ്പോ മനുഷ്യന്റെ ഉടുപ്പ് എടുത്തിടും, ചിലപ്പോ മൃഗത്തിന്റെ ഉടുപ്പിടാം, ചിലപ്പോ പക്ഷിയുടെ ഉടുപ്പിടാം. അപ്പൊ ആ ആത്മാവ് എന്തായിട്ട് മാറി? മനുഷ്യനായിട്ട് മാറി, അല്ലെങ്കിൽ മൃഗമായിട്ട് മാറി, അല്ലെങ്കിൽ പക്ഷിയായിട്ട് മാറി. അത് മാറ്റി അടുത്തതിടുമ്പോ ആ രൂപത്തിൽ വരും. അപ്പൊ അങ്ങനെ ആത്മാവ് എന്ത് ചെയ്യാണ്? ഓരോ ഭൗതിക ശരീരം ഉപേക്ഷിച്ച് അടുത്ത പുതിയ പുതിയ ശരീരങ്ങള് സ്വീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
അപ്പൊ അതുകൊണ്ട് ആത്മാവിന് എന്തില്ല, ഒരിക്കലും ജനന മരണം. ഇപ്പൊ നമ്മൾ ഡ്രസ്സ് മാറ്റുമ്പോ എങ്ങനെയാണ്, നമുക്ക് നാശം സംഭവിക്കുന്നില്ല അല്ലെ? ആ ഡ്രസ്സ് കേടാവുന്നു, ആ ഡ്രസ്സ് മാറ്റി അടുത്ത ഡ്രസ്സ് എടുത്തിടുന്നു. അതേപോലെയാണ് ആത്മാവ് നമ്മുടെ ശരീരത്തെ സ്വീകരിക്കുന്നത്. ഈ ശരീരം എടുത്തു, അത് കഴിഞ്ഞ് അത് ഉപയോഗിക്കാൻ പറ്റാണ്ടാവുമ്പോ, അത് കേടാവുമ്പോ നമ്മൾ എന്ത് ചെയ്യും, അടുത്ത ഉടുപ്പ് എടുത്തിടുന്ന പോലെ. ഇവിടെ പറയുന്നത് ഇപ്പൊ നമ്മൾ കേടായ ഒരു ഡ്രസ്സ് അത് മാറ്റി പുതിയ ഡ്രസ്സ് സ്വീകരിക്കുന്നത് പോലെയാണ് ആത്മാവിനെ സംബന്ധിച്ച് നമ്മുടെ ശരീരം സ്വീകരിക്കുന്നത്. ചിലപ്പോൾ മനുഷ്യന്റെ ശരീരം സ്വീകരിക്കും, ചിലപ്പോൾ മൃഗത്തിന്റെ സ്വീകരിക്കാം. അപ്പൊ ഏതായാലും ആത്മാവിനൊരു ശരീരം വേണം, അത് സ്വീകരിക്കും. അത് ഉപയോഗിക്കാൻ പറ്റാണ്ടാവുമ്പോ അടുത്തേക്ക് പോകും, അത് കളഞ്ഞു അടുത്തേലെടുത്തു. അങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കാണ്. ഇനി ആത്മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകാഹ ന ചൈനം ക്ലതയന്ത്യോപോ ന ശോഷായതി മാരുതഃ. ആത്മാവിന് ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. ഈ ആത്മാവിന്റെ പ്രത്യേകതകൾ എന്താണ്? നീ ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവില്ല യുദ്ധത്തിൽ ഇവരൊക്കെ വധിക്കുന്നതിനെ കുറിച്ച്. ആത്മാവിനെ ഒരിക്കലും നിനക്ക് മുറിക്കാനാവില്ല. അപ്പൊ നീ യുദ്ധം ചെയ്താലും നിനക്ക് ആത്മാവിനെ നശിപ്പിക്കാൻ നിനക്ക് സാധിക്കില്ല. അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാൻ സാധിക്കില്ല, കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനും കഴിയില്ല. അപ്പൊ ആത്മാവിനെ നിനക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നിനക്ക് എന്ത് മാത്രമേ പറ്റുള്ളൂ? ആ പുറം കവറിനെ, ആ ശരീരത്തെ മാത്രമേ നിനക്ക് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിനക്ക് പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല, നീ യുദ്ധം ചെയ്തോളൂ എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ആത്മാവ് എന്ന് പറഞ്ഞത് വെള്ളം കൊണ്ട് നനയ്ക്കാനോ അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാനോ ഒന്നും സാധിക്കില്ല. ആത്മാവിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കി തരാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞ, ഇനി ഇതും പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലാവണമെങ്കിൽ അടുത്ത പോയിന്റ് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ജാതസ്യാഹി ധ്രുവോർ മൃത്യുർ ധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദ പരിഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമാണ്, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ഭഗവാൻ ഇപ്പൊ പറഞ്ഞു കൊടുത്തു, നാം ശരീരമല്ല ആത്മാവാണ്. അപ്പൊ ആത്മാവിനെ ഒരിക്കലും നമുക്ക് നശിപ്പിക്കാൻ സാധിക്കില്ല. നിനക്ക് ആയുധം കൊണ്ട് ആത്മാവിനെ മുറിക്കാനും സാധിക്കില്ല. അപ്പൊ ആത്മാവിന് ഒരിക്കലും നാശമില്ല. അപ്പൊ അതുകൊണ്ട് നീ അങ്ങനെ ചിന്തിക്കേണ്ട, നീ എന്ത് ചെയ്തോളൂ, നീ യുദ്ധം ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഇനി അത് പറഞ്ഞിട്ട് ഭഗവാൻ അർജുനന് മനസ്സിലാവണില്ല എന്ന് വെച്ചാൽ അടുത്ത പോയിന്റ് പറഞ്ഞു കൊടുക്കാണ്. ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുക എന്നുള്ളത് നിർബന്ധമാണ്, നമ്മളെ പ്രകൃതി നിയമമാണ്. ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുക, മരിച്ചു കഴിഞ്ഞാൽ ജനിക്കുക എന്നുള്ളത്. അപ്പൊ അനിവാര്യമായിട്ടുള്ള തന്റെ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ ജനിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ നീ അത് ചെയ്തില്ലെങ്കിൽ അത് അവിടെ സംഭവിച്ചിരിക്കും. പക്ഷെ അതുകൊണ്ട് നീ എന്ത് ചെയ്യാ, നിന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ കുറിച്ച് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, നീ യുദ്ധം ചെയ്തോളൂ എന്നിവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനന്. ഇപ്പൊ അർജുനനോട് പറയാണ്, നീ ഇപ്പോൾ എന്താ ചെയ്യണെന്ന് വെച്ചാല്, നമ്മള് വെള്ളത്തിൽ മുങ്ങി ചാകാൻ പോകുന്ന ഒരു വ്യക്തിയുടെ ലൈഫ് ജാക്കറ്റ് രക്ഷിക്കുന്ന പോലെയാണ്. ആ വ്യക്തിയെ രക്ഷിക്കാതെ ലൈഫ് ജാക്കറ്റിനെ കുറിച്ച് നമ്മൾ പറയുന്ന പോലെയാണ് നീ ഇപ്പോൾ പറയുന്നത്. അതായത് നീ ഇപ്പോൾ എന്താ ചെയ്യണത്, ആ ആത്മാവിനെ കുറിച്ചല്ല നീ പറയണത് അല്ലെ, ആ ശരീരത്തെ കുറിച്ചാണ് നീ വിലപിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ ഗുരുക്കന്മാരും പിതാമഹന്മാരുടെ ഒക്കെ ആ ശരീരത്തെ കുറിച്ചാണ് പറയണത്. കാരണം ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു കൊടുത്തു, ആത്മാവിനൊരിക്കലും നാശമില്ല എന്ന് പറഞ്ഞു. അപ്പൊ നീ ഇപ്പൊ പറയണത് എന്താണ്, നീ ചിന്തിക്കുന്നത് ആ വെള്ളത്തിൽ മുങ്ങി ചാകാൻ പോകുന്ന ഒരു വ്യക്തിയെ രക്ഷിക്കാതെ അവരുടെ ലൈഫ് ജാക്കറ്റ് രക്ഷിക്കുന്ന പോലെയാണ് നീ ഇപ്പൊ പറയുന്നത് എന്നുള്ളത് പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ അർജുനന്. അപ്പൊ ഇത്രയും കാര്യങ്ങള് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. ഇനി എന്താ പറയുന്നത്, ഇനിയും പറഞ്ഞു കൊടുക്കാണ്. ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വിഷമിക്കേണ്ടതില്ല. ഈ ദേഹത്തിൽ വസിക്കുന്ന ആത്മാവ് എന്ന് പറയുന്നത് അനശ്വരനാണ്. അതിനെ കൊല്ലാനായിട്ട് നിനക്കെന്നല്ല ആർക്കും സാധിക്കില്ല. അപ്പൊ നീ അങ്ങനെ ഒരു ജീവനെ കുറിച്ച് നിനക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയണം. നീ ഇപ്പൊ പറയുന്നതൊക്കെ വെറും മണ്ടത്തരമാണെന്ന് പറയാണ് ഭഗവാനോട്, അർജുനനോട്. കാരണം ആ ആത്മാവിനെ വധിക്കാൻ നിനക്കെന്നല്ല ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് നീ അങ്ങനെ ഒരു ജീവനെ കുറിച്ച് വിഷമിക്കേണ്ട ആവശ്യം തന്നെ ഇവിടെ ഇല്ല എന്ന് നീ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു കൊടുക്കാണ് ഇവിടെ. കാരണം നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ നശിപ്പിക്കാനായിട്ട് നമുക്ക് ആർക്കും സാധിക്കില്ല, അതിനെ ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല എന്ന് പറയാണ്. ഇത്രയും കാര്യങ്ങള്
ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. ആത്മാവ് ഇപ്പൊ നമ്മൾ ആരാണ്, നമ്മൾ ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു കൊടുത്തു. ആത്മാവിന് ഒരിക്കലും നാശമില്ല എന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെന്താണ് പറഞ്ഞത്? ആത്മാവിന് ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ട് നിനക്ക് ധൈര്യമായിട്ട് യുദ്ധം ചെയ്യാം. കാരണം അവരുടെ ആ പുറം കവറ് മാത്രമാണ് നശിച്ചു പോകുന്നത്, അല്ലാതെ എന്തല്ല, ആത്മാവ് നശിക്കുന്നില്ല. നമ്മള് ആത്മാവാണല്ലേ, അപ്പൊ നമ്മൾ ഒരിക്കലും നശിച്ചു പോകുന്നില്ല. പിന്നെ അതും അല്ലെങ്കിൽ എന്ത് പറഞ്ഞു? അതും അല്ലെങ്കിൽ നമുക്ക് ആലോചിക്കാം, ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ പ്രകൃതി നിയമമാണത്, അതുകൊണ്ട് അവരെന്തായാലും മരണപ്പെട്ടേ പറ്റൂ. അങ്ങനെയും ഭഗവാൻ പറഞ്ഞു കൊടുത്തു അർജുനന്. പിന്നെന്താ പറഞ്ഞു കൊടുത്തത്? വേറെ എന്തെങ്കിലും പറഞ്ഞോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഇതിലെ 29ാമത്തെ ശ്ലോകം പറഞ്ഞില്ലല്ലോ. ഇത് സ്ലൈഡിലുള്ള ശ്ലോകമല്ലേ പ്രഭു പറയുന്നത് നമ്മള്? അതല്ല, ഭഗവത്ഗീത ബുക്കിലെ 29, 28 ശ്ലോകം ഉണ്ട്. അത് അല്ല, ബുക്കില് കുറെ ശ്ലോകങ്ങളുണ്ട്. നമ്മള് പ്രധാനപ്പെട്ടത് എടുത്തല്ലേ പോകുന്നുള്ളൂ ഇരുന്നിട്ട്, അല്ലാത്തത് പറയുന്നില്ല. ഓക്കെ ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അപ്പൊ ഇതുവരെ നമുക്ക് എന്ത് പറഞ്ഞു കൊടുത്തു? ഭഗവാന് ആത്മാവിനെ കുറിച്ചും ഭഗവാൻ അർജുനന് ജ്ഞാനം കൊടുത്തില്ല. അപ്പൊ ഇതുവരെ എന്ത് പറഞ്ഞു കൊടുക്കായിരുന്നു? അർജുനന് അജ്ഞാനമാണ് പറഞ്ഞു കൊടുത്തത്, അറിവ് കൊടുക്കുകയാണ് ചെയ്തത് ഈ ശ്ലോകം വരെ. ഇനി നമ്മൾ അടുത്ത ഭാഗത്തിലേക്ക് പോകാണ്. ഇനി ഭഗവാൻ അർജുനൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് നോക്കാം. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ. ഇവിടെ എന്താ പറഞ്ഞത്? ഒരു മിനിറ്റ്. അടുത്തതിൽ എന്താ പറഞ്ഞത്? കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അപ്പൊ അർജുനനോട് പറയാണ്, നീ ഇത്രയൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. നിനക്ക് ഒന്നുകിൽ എന്താ സംഭവിക്കുന്നത്? ഈ യുദ്ധത്തില് കൊല്ലപ്പെട്ട് സ്വർഗം പോകാനായിട്ട് നിനക്ക് സാധിക്കും, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് വിജയം നേടി സാമ്രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കും. ഏതായാലും നീ ഉറച്ച വിശ്വാസത്തോടെ തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അതായത് കുരുക്ഷേത്ര യുദ്ധത്തിൽ എന്താ സംഭവിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണ്? ക്ഷത്രിയർ അല്ലെ. ക്ഷത്രിയർ യുദ്ധത്തിൽ മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് നേരെ എവിടേക്ക് പോകാൻ സാധിക്കും? സ്വർഗം പോകാനായിട്ട് സാധിക്കും. യുദ്ധത്തില് മരണപ്പെട്ട ക്ഷത്രിയർക്ക് നേരെ സ്വർഗത്തിൽ പോകാൻ സാധിക്കും. അത് അവർക്ക് ഒരു ആനുകൂല്യമാണ് അത് അവർക്ക്. അതല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിനക്ക് എന്താണ്, നീ ജയിച്ചു കഴിഞ്ഞാലോ നിനക്ക് രാജ്യം നേടാനും സാധിക്കും. അപ്പൊ നീ എന്ത് ചെയ്യാ? നീ അങ്ങനെ ആലോചിച്ചിട്ട് നീ യുദ്ധം ചെയ്തോളൂ. എഴുന്നേറ്റ് നീ യുദ്ധം ചെയ്യും. ഒന്നുകിൽ നിനക്ക് രാജ്യം കിട്ടും, അല്ലെങ്കിൽ നിനക്ക് സ്വർഗത്തിൽ പോകാം. നീ വേറെ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല എന്നിവിടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇത് പറഞ്ഞപ്പോ അർജുനൻ എന്താ ചോദിക്കുന്നത്? സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭോ ജയാ ജയോ തതോ യുദ്ധായ യുജ്യസ്യ നൈവം പാപാമവാപ്സ്യസി. അപ്പൊ അർജുനൻ ചോദിച്ചത് എന്താണ്? ഇവിടെ പാപമല്ലേ എന്ന് ചോദിക്കും. അർജുനൻ മൂന്നാമത്തെ കാരണം അതായിരുന്നു അല്ലെ നമ്മൾ പറഞ്ഞത്. അർജുനൻ ചോദിക്കുന്നത് പാപമല്ലേ യുദ്ധം ചെയ്യുന്നെന്ന് ചോദിക്കും. അപ്പൊ അതിന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന ഉത്തരാണ്, യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. നീ എന്ത് ചെയ്യണം? യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യണം. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്, എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ മൂന്നാമത്തെ കാരണമായിരുന്നു അർജുനൻ പറഞ്ഞത് പാപം അല്ലെ. മൂന്നാമത്തെ പോയിന്റ് എന്താ പറഞ്ഞ? പാപമല്ലേ എന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞ എന്താണ്? നീ യുദ്ധം ചെയ്യണം, പക്ഷെ അത് എങ്ങനെയായിരിക്കണം? യുദ്ധത്തിന് വേണ്ടി മാത്രമായിരിക്കണം യുദ്ധം ചെയ്യേണ്ടത്. അതിന്റെ കർമ്മത്തിന്റെ ഫലം നീ ആഗ്രഹിക്കരുത്. അപ്പൊ ഇവിടെ എന്ത് പറഞ്ഞു കൊടുക്കാണ്? കർമ്മയോഗം. ഇവിടെ കർമ്മയോഗം ഉപദേശിക്കാണ്. നീ എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യണം. അതിന്റെ ഫലം നീ ആഗ്രഹിക്കരുത്. ഫലം സന്തുഷ്ടയാണോ സന്താപമാണോ നഷ്ടമാണോ ലാഭമാണോ ജയമാണോ തോൽവിയാണോ എന്നതിനെ കുറിച്ച് നീ ഓർക്കണ്ട. നിനക്കപ്പൊ അങ്ങനെയാണെങ്കിൽ നിനക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? പാപമേൽക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ നീ യുദ്ധം ചെയ്യാൻ വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. അതിന്റെ ഗുണമാണോ അതിൽ നിന്ന്, ദോഷമാണോ അതിൽ നിന്ന്, അല്ലെങ്കിൽ ജയമാണോ അതിൽ നിന്ന് തോൽവിയാണോ എന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ട. അങ്ങനെ നീ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നീ ആഗ്രഹിക്കാതിരിക്കുകയാണെങ്കിൽ നിനക്ക് എന്തുണ്ടാവില്ല? പാപമേൽക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ 3 കാരണങ്ങൾക്കുള്ള ഉത്തരം ഭഗവാൻ ഇവിടെ കൊടുത്തു കഴിഞ്ഞു അല്ലെ. അപ്പൊ മൂന്നാമത്തെ പാപമേൽക്കില്ല. അങ്ങനെയാണെങ്കിൽ യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുകയാണെങ്കിൽ എന്ന് പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഇനി ഇവിടെ എന്താ പറയുന്നത്? ഭക്തിയോഗത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്നും രക്ഷ നൽകുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്?
ഭക്തിയോഗത്തെ കുറിച്ച് പറയണം. മൂന്നാമത്തെ ഇപ്പൊ നമ്മൾ ജ്ഞാനയോഗം കണ്ടു, കർമ്മയോഗം കണ്ടു, ഇനി ഭഗവാൻ ഭക്തിയോഗത്തിലേക്ക് കടക്കാണ്. ഭക്തിയോഗം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുക, അതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന, ഇവിടെ എന്താ പറഞ്ഞത്? നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യത്തെ സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയ എന്ന് പറയുന്നത്. സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ, ചെറിയതായിട്ട് നമ്മളൊരു കാര്യം ചെയ്താൽ പോലും അത് മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കും. എന്നിവിടെ പറഞ്ഞ നഷ്ടമോ ലാഭമോ ഉദ്യമത്തിലില്ല, ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പൊ നമ്മള് ചെയ്യുന്ന പ്രവൃത്തി അതിന് നഷ്ടവും ലാഭവും നമ്മൾ നോക്കുന്നില്ല. ചെറിയൊരു പ്രവൃത്തി നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്താൽ പോലും നമ്മളെ മഹാഭയത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്തുമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ അതിന് ഇവിടെ ഒരു പിക്ചർ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശ്രീരാമസ്വാമി അണ്ണാറക്കണ്ണനെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നത് അല്ലെ. സേതുബന്ധന സമയത്ത് അണ്ണാറക്കണ്ണൻ തന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഭഗവാനെ സഹായിക്കുന്നുണ്ട് അവിടെ. അപ്പൊ അതുകൊണ്ട് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? മഹാഭയങ്ങളിൽ നിന്ന് പോലും നമ്മളെ സംരക്ഷിക്കുന്ന പറഞ്ഞു. സ്വല്പം അപ്യസ്യ ധർമ്മസ്യ, ചെറിയൊരു പ്രവൃത്തി നമ്മൾ ചെയ്താൽ പോലും നമുക്ക് ഭഗവാന്റെ കാരുണ്യം കിട്ടുന്ന പറയാണ്. അതായത് നമ്മൾ ഒരു സ്റ്റെപ്പ് മുന്നിലേക്ക് വെച്ചാൽ ഭഗവാൻ ഒരു 5 സ്റ്റെപ്പ് നമ്മളടുത്തേക്ക് വെക്കും. അതേപോലെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ, ചെറിയൊരു നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി പോലും, ഭഗവാന് വേണ്ടി ചെയ്യുന്ന ചെറിയൊരു സേവനത്തിന് പോലും നമുക്ക് എന്താണ്? മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുമെന്ന് നമുക്ക് പറഞ്ഞു തരാണത്. അപ്പൊ ഭക്തിയോഗത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ചെയ്യുന്നതെല്ലാം ഭഗവാന് വേണ്ടി ചെയ്യാം. അപ്പൊ അതാണ് അവിടെ ഭക്തിയോഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരു നന്ദന ബഹുശാഖ ഹന്യന്താശ ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യം ഒന്ന് മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പോ ഈ വഴിക്ക് പോകുന്നവര് ഏത് വഴിക്ക് പോകുന്നവരാണ്? ഈ ഭക്തിയോഗത്തിലേക്ക്, കൃഷ്ണാവബോധത്തിലേക്ക്. അപ്പൊ ലാസ്റ്റത്ത് നമ്മൾ പറഞ്ഞത് കൃഷ്ണാവബോധത്തോടു കൂടി ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ പറയുന്നത് സ്പീഡ് കൂടുന്നുണ്ട്. ഇപ്പൊ സമയം 7:30 ആയതുകൊണ്ട് പെട്ടെന്നൊരു ഇത് വന്നു, അതുകൊണ്ടാണ്. ഇല്ല ഇല്ല, കുഴപ്പമില്ലല്ലോ അല്ലെ. അപ്പൊ ഈ വഴിക്ക് പോകുന്നവര് നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയം ഇല്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ അതായത് ഏത് വഴിയാണ് ഉദ്ദേശിക്കുന്നത്? കൃഷ്ണാവബോധത്തോടു കൂടി കർമ്മം ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്ന്ന് കണ്ടത്. അപ്പൊ ചെറിയൊരു പ്രവൃത്തി പോലും ചെയ്യുന്നവർക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്നു പറഞ്ഞു. അപ്പൊ അങ്ങനെ പോകുന്നവരുടെ ബുദ്ധി എങ്ങനെയാണ്? ദൃഢനിശ്ചയത്തോടുള്ള ബുദ്ധിയാണ്. അല്ലാത്തവരുടെ ബുദ്ധിയാണെങ്കിലോ, കൃഷ്ണാവബോധത്തിൽ പോകാത്തവരുടെ ബുദ്ധി പല ശാഖകളിലേക്കായിരിക്കും. ഏതിലേക്ക് പോകണം എന്നുള്ളൊരു നിശ്ചയം ഉണ്ടാവില്ല അവർക്ക്. അർജുനനെ കുറിച്ച് പറയാനില്ല. അപ്പൊ അർജുനൻ ആരാണ്? അർജുനൻ വില്ലാളി വീരനാണ്, അത്രയും ദൃഢനിശ്ചയമുള്ള ഒരു വ്യക്തിയാണ്. നമുക്കറിയാം ഗുരു പല പല പരീക്ഷണങ്ങൾ നടത്തിയപ്പോഴും അതിലെല്ലാം അത്രയും നന്നായിട്ട് വിജയിച്ചൊരു വ്യക്തിയാണ് അർജുനൻ. ആ അർജുനനാണ് പറയുന്നത് ഇപ്പൊ എന്ത്? യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അർജുനനോടാണ് ഭഗവാൻ അപ്പൊ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗനാവിധീയതേ. ഇനിയോ, ഭൗതികമായ ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിൽ അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ ആരാണോ ഭൗതികമായ ഐശ്വര്യം അല്ലെങ്കിൽ സുഖ അനുഭവങ്ങളില് അത്യാസക്തി ഉള്ളവര്, അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാവില്ല? ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മള് ഭൗതികമായ കാര്യങ്ങള്, ആഗ്രഹങ്ങൾ ഉണ്ട് കുറെ, നമ്മള് സുഖാനുഭവങ്ങളുടെ പിന്നാലെ പോകുകയാണെങ്കിൽ അവർക്ക് എന്തുണ്ടാവില്ല? അവർക്ക് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള ഒരു ദൃഢനിശ്ചയം ഉണ്ടാവില്ല. കാരണം എന്താണ്? നമ്മള് എപ്പോഴും നമ്മൾ എന്തിന്റെ പിന്നാലെ ആയിരിക്കും? സുഖങ്ങളുടെ പിന്നാലെ ആയിരിക്കും. അപ്പൊ നമുക്ക് ഭക്തി ചെയ്യാനായിട്ട്, ഭഗവത് സേവനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ദൃഢനിശ്ചയം നമുക്ക് ഉണ്ടാവില്ല എന്ന് പറയാണ്. ഇനി അടുത്തതിൽ പറഞ്ഞിരുന്നത് ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷൂപജായതേ സംഗസംജായതേ കാമ കാമാത് ക്രോധാഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. അപ്പൊ ഇനി എന്താ പറയുന്നത്? അർജുനൻ തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് അർജുനൻ അല്ലെ. അപ്പൊ എന്തുകൊണ്ടാണത്? ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാകും? നമുക്ക് അതിൽ ആസക്തി ഉണ്ടാകും. ആസക്തി ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് നമുക്ക്
കാമം ഉണ്ടാവും, കാമത്തിൽ നിന്ന് നമുക്ക് ക്രോധം ഉണ്ടാകും എന്ന് പറയണം. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങൾ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെ കുറിച്ച് നമ്മളെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ നമുക്കത് അതിൽ കൂടുതൽ നമുക്ക് എന്തുണ്ടാകും, ആസക്തി വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ നമ്മള് ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കൊരു നല്ലൊരു വീട് വെക്കണം നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പൊ നമ്മൾ എപ്പോഴും എന്തിനെ കുറിച്ചായിരിക്കും നമ്മുടെ ചിന്ത? വീട് വെക്കണം എന്നുള്ള ചിന്തയായിരിക്കും ഉണ്ടാവും. അപ്പൊ നമുക്ക് അതിനോട് ഭയങ്കര ആസക്തി തോന്നും, നമുക്ക് ആഗ്രഹം തോന്നിക്കൊണ്ടിരിക്കും അല്ലെ? അങ്ങനെ ആസക്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനോട് ആഗ്രഹം വരും. നമ്മൾ എപ്പോഴും എന്തിനെ കുറിച്ച് നമ്മൾ എപ്പോഴെപ്പോഴും വീടിന്റെ പിക്ചറുകൾ നോക്കിക്കൊണ്ടിരിക്കും, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ടിരിക്കുക, നമ്മൾ ബ്രൗസ് ചെയ്ത് അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിനോട് കൂടുതൽ താല്പര്യം വന്നുകൊണ്ടിരിക്കും. നമുക്കതിൽ ആഗ്രഹം വരാണ്. ആഗ്രഹം വന്നിട്ട് നമ്മളിപ്പോ നല്ല ഭംഗിയുള്ള ഒരു വീട് കണ്ടു, പക്ഷെ നമ്മളിൽ അത്രയും പൈസ ഇല്ല. അപ്പൊ നമുക്കത് ചെയ്യാൻ പറ്റാണ്ടാവുമ്പോ നമുക്ക് എന്ത് വരും? ആഗ്രഹം ഇങ്ങനെ കൂടി വന്നിട്ട് അത് പറ്റാണ്ടാവുമ്പോ നമുക്ക് ക്രോധം വരും, ദേഷ്യം വരും നമുക്ക്. അപ്പൊ അല്ലെ, നമ്മളെ ഈ ആഗ്രഹം നടക്കാതെ വരുമ്പോ നമുക്ക് എന്ത് വരും? ദേഷ്യം വരും. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ നമുക്ക് അതിൽ ആസക്തി ഉണ്ടാകും. ആസക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് ആഗ്രഹം, കാമം എന്ന് വെച്ചാൽ ആഗ്രഹം വരും. ആഗ്രഹത്തിൽ നിന്ന് നമുക്ക് ക്രോധം വരും. അതാണ് ഇപ്പൊ നമ്മള് ആഗ്രഹം. അപ്പൊ എവിടെയാണ് തുടങ്ങിയത്? ഇന്ദ്രിയ വിഷയം. ആ വിഷയം ഏതാണ്? നമ്മളൊരു വലിയൊരു വീട് വെക്കാന്നുള്ളത്. അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് നമുക്കത് നടക്കാതെ വരുമ്പോ നമ്മൾ എവിടെ വന്ന് നിൽക്കും? ക്രോധത്തിൽ വന്ന് നിൽക്കും. അപ്പൊ ക്രോധത്തിൽ വരുമ്പോ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹ സ്മൃതി വിഭ്രമഃ, സ്മൃതി ഭ്രംശ ബുദ്ധിനാശോ, ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും, സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴയും, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശവും, ബുദ്ധിനാശത്തിൽ നിന്ന് വീണ്ടും ഭൗതിക കയത്തിലേക്കുള്ള നാശവും സംഭവിക്കും. അപ്പൊ ക്രോധത്തിൽ നിന്ന് നമുക്ക് എന്ത് വരും? സമ്മോഹം വരും. ക്രോധത്തിൽ നിന്ന് സമ്മോഹം എന്ന് വെച്ചാല് വ്യാമോഹം, ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ, അതിലേക്ക് എത്തും നമ്മള്. അങ്ങനെ നമുക്ക് എന്ത് വരും? ഓർമ്മപ്പിഴവ് വരും. ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം സംഭവിക്കും. ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം സംഭവിക്കും. അപ്പൊ നമുക്ക് തുടങ്ങുന്നത് എവിടെയാണ്? ഇന്ദ്രിയ വിഷയം. ഇന്ദ്രിയ വിഷയത്തിൽ നമുക്ക് ആസക്തി ഉണ്ടാകും. ആസക്തിയിൽ നിന്ന് കാമം വരും. കാമത്തിൽ നിന്ന് നമുക്ക് എന്ത് വരും? ക്രോധം വരും. നമുക്ക് ദേഷ്യം വരും. നടക്കാതെ വരുമ്പോ നമുക്ക് ക്രോധം വരുമ്പോ എന്താണ് സംഭവിക്കുക? നമ്മൾ പറഞ്ഞില്ലേ, ദേഷ്യം വന്നിട്ട് കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥ എന്ന്. അതേപോലെ തന്നെ ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ, അതാണ് സമ്മോഹം. സമ്മോഹം സംഭവിക്കുമ്പോ നമുക്ക് എന്ത് വരും? ഓർമ്മപ്പിഴവ് വരും അല്ലെ? നമുക്ക് ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാണ്ടാവുമ്പോ പിന്നെന്താ? നമുക്ക് ഓർമ്മ ഉണ്ടാവാത്ത അവസ്ഥ വരും. ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധി നശിക്കും. നമ്മുടെ ബുദ്ധിനാശം വരുമ്പോ നമുക്ക് എന്ത് വരും? സർവനാശം സംഭവിക്കും. ഇതിന്റെ എല്ലാത്തിന്റെ കാരണം എവിടെയാണ്? നമ്മളാ വീട്. അതാണ് നമ്മുടെ പ്രശ്നം അല്ലെ? ആ വീടാണ് നമ്മുടെ വിഷയം. ആ ഇന്ദ്രിയമായിട്ടുള്ള വിഷയം. ഇന്ദ്രിയ വിഷയം വന്നപ്പോഴാണ് നമുക്ക് എവിടെ വരുന്നത്? ഈ സർവനാശം സംഭവിക്കുന്നത്. മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞത്? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. അപ്പൊ എന്താ സംഭവിക്കുക? അങ്ങനെ ക്രോധം വന്ന് നമ്മളൊരു പ്രഷർ കുക്കർ പോലെ പൊട്ടിത്തെറിക്കും. ഈ രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്വരൻ ആത്മവൈശ്യർ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. അപ്പൊ ഇതിൽ നിന്നും മാറാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിനു വേണ്ടിയിട്ടുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ ഇതിൽ നിന്ന് മാറാനായിട്ട് നമ്മള് എന്ത് ചെയ്യണം? ഈ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനാകാനായിട്ട് ശ്രമിക്കണം. അപ്പൊ രാഗദ്വേഷം എന്ന് വെച്ചാല്, രാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടം, ദ്വേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്തത്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതും അങ്ങനെ ഒരു സംഭവം നമ്മൾ മാറ്റാം. നമുക്ക് ഇഷ്ടവും അനിഷ്ടവും രണ്ടും നമുക്ക് വേണ്ട. അങ്ങനെ അതിൽ നിന്ന് മോചനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. അങ്ങനെ ഭഗവാന്റെ കാരുണ്യത്തിൽ നമുക്ക് പൂർണ്ണമാകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ നിന്ന് മാറാനായിട്ട് നമ്മൾ ശ്രമിക്കാം. നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാന്റെ കാരുണ്യം ലഭിക്കാനായിട്ട് നടക്കും. അപ്പൊ അങ്ങനെ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നാസ്തി ബുദ്ധീര യുക്തസ്യ നാചായുക്തസ്യ ഭാവന നചാഭാവയദശാന്തി അശാന്തസ്യ കുത സുഖം. പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാത്ത സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ഉറച്ച ബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സും ഉണ്ടാവില്ല. ദിവ്യ ബുദ്ധിയും ഉറച്ച മനസ്സും ഉണ്ടാവില്ല. അതില്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? മനസമാധാനം കൈവരിക്കാനും സാധിക്കില്ല. അപ്പൊ സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് എന്തും ഇല്ല, സുഖവും ഇല്ല അല്ലെ? അപ്പൊ ഇതിന് എന്ത് വേണം? ഭഗവാനുമായിട്ട് ബന്ധപ്പെടേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് സമാധാനം സുഖമൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കണം. തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറാൻ കഴിവുള്ളവനാണ്
സ്ഥിതപ്രജ്ഞൻ. അപ്പൊ ഇനി അതുകൊണ്ട് എന്താ പറയണത്? പറയാണ് അല്ലെ, കൈക്കരുത്തുള്ളവനെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നീ എന്താ ചെയ്യേണ്ടത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാൻ സാധിക്കും. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമ്മൾ പിൻവലിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം നമ്മുടെ ആഗ്രഹം ഇന്ദ്രിയ വിഷയം അല്ല, നമ്മൾ ആ വീട് വേണമെന്നുള്ള വലിയൊരു വീട് വേണം എന്നുള്ള ഒരു ആഗ്രഹമാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനത്തെ ആഗ്രഹങ്ങളെ നമ്മൾ മാറ്റാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ കഴിവുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ സാധിക്കൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക എന്നതാണ് ഉപായം. ഇപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു അല്ലെ. നമുക്കിപ്പോ കുട്ടികളോട് നമ്മൾ പറയില്ലേ, അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരിക്കാൻ പറയും. അതേപോലെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മൾ അറിയാതെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റണം. ശത്രുക്കൾ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണെന്നാ പറയണത്. ആ ഇന്ദ്രിയം നമ്മുടെ ശത്രു ആയതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം വന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ കൃഷ്ണാവബോധത്തില് ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാൻ ശ്രമിക്കണം. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങള് നമ്മൾ കണ്ണുകൊണ്ട് ഭഗവാനെ കാണാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ നമുക്ക് അങ്ങനെ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഇന്ദ്രിയങ്ങളെ ഒതുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്നവൻ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവനാണെന്ന് പറയാം. അപ്പൊ കൃഷ്ണാവബോധം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? സ്ഥിതപ്രജ്ഞനാകാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ അല്ലെ. അപ്പൊ അത് എന്തുകൊണ്ടേ സാധിക്കുള്ളൂ? കൃഷ്ണാവബോധം കൊണ്ടാണ് അത് സാധിക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങള് കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുക. കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ അവബോധം, നമ്മുടെ ബോധം മുഴുവനും ഭഗവാനെ മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ അതിലേക്ക് കൊണ്ടുവരാം. അത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ മുഴുവനും. അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന എങ്ങനെയാണ്? ഒരു ഗുരുവിന്റെ നമുക്ക് പരിശീലിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർക്ക് മുക്തിക്ക് യോഗ്യനായവനാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വംശാകൽപതരുപേക്ഷ കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, നിതായ ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്കൊന്ന്. അത് കഴിഞ്ഞിട്ട് ഹരേ കൃഷ്ണ. ഇപ്പൊ പരമാത്മാ സാക്ഷാത്കാരത്തിന്റെ 3 ഭാവങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. പരമാത്മ, ഭഗവാൻ. അടുത്തത് ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് ആരാണ്? എങ്ങനെയാണ്? സൗന്ദര്യം, സമ്പത്ത്, വൈരാഗ്യം. ഭക്തി, കീർത്തി, ജ്ഞാനം, ത്യാഗം, വൈരാഗ്യം. രണ്ടും തന്നെയാണ്. അങ്ങനെ പറഞ്ഞു. പിന്നെ അടുത്തത് അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുന്ന ശ്ലോകം ഏതായിരുന്നു? ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം ഉണ്ടാകും. 7ാമത്തെ ശ്ലോകം. കാർപ്പണ്യദോഷോപഹതസ്വഭാവം സമ്മൂഢഛേദഃ യശ്രേയസാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം സാധി ശിഷ്യനായിട്ട് സ്വീകരിച്ചാലും എന്ന് പറയുന്നത് 7ാമത്തെ ശ്ലോകത്തിലാണ് കേട്ടോ. ശ്ലോകം 2:13 എന്തിനെ പറ്റിയാണ് ഭഗവാൻ പറഞ്ഞത്? ആത്മാവിനെ കുറിച്ചാണ്. ആത്മാവിനെ കുറിച്ച്. മരണശേഷം വേറൊരു ശരീരത്തിൽ പ്രവേശിക്കും പോകുന്നത് അല്ലെ. അപ്പൊ ഭൗതിക ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്തെല്ലാം കൊണ്ടാണ്? അഗ്നി, ജലം, വായു, ഭൂമി, ആകാശം. ഭൂമി, ജലം, വായു, ആകാശം. അടുത്തത് ജീവാത്മാക്കൾ എത്ര തരം ഉണ്ടെന്നാ നമ്മൾ കണ്ടത്? 84 ലക്ഷം. ആത്മാക്കള് 84 ലക്ഷം. 2:14 പറയുന്ന ശ്ലോകത്തില് അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടി പറഞ്ഞ ഏത് കാരണത്തിനുള്ള ഉത്തരാണ് ഭഗവാൻ കൊടുക്കുന്നത് അവിടെ? സുഖവും ദുഃഖവും വരും, സഹിക്കാൻ പഠിക്കണം. ഭൗതിക സുഖാനുഭവങ്ങൾ അല്ലെ. ആ ഭൗതിക സുഖാനുഭവങ്ങൾക്കാണ് അർജുനന് ഭഗവാൻ മറുപടി കൊടുക്കുന്നത്. സുഖവും ദുഃഖവും വന്നുകൊണ്ടേയിരിക്കും. വൃക്ഷത്തിനെ പോലെ അല്ലെ, വൃക്ഷത്തിനെ പോലെ സഹിഷ്ണുതയുള്ളവരായിരിക്കണം. അതിനെ നമ്മൾ സഹിക്കാൻ പഠിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ.
സുഖവും ദുഃഖവും നമുക്ക് വരും, പക്ഷെ നമ്മൾ അതിനെ സഹിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനെ പോലെ ദുഃഖം അനുഭവിച്ചിട്ടുള്ളത് ആരെങ്കിലും ഉണ്ടോ? ഭഗവാൻ ജനിച്ചപ്പോ തൊട്ട് ഭഗവാന് ദുഃഖമാണല്ലേ. തിരിച്ചു സ്വന്തം അമ്മയുടെ കൂടെ അല്ല ഭഗവാൻ ജീവിക്കുന്നത് അല്ലെ. അമ്മയക്ഷരം കാരാഗ്രഹത്തിലായിരുന്നു. എത്ര തരത്തിലുള്ള ദുഃഖങ്ങളാണ് ഭഗവാൻ അനുഭവിച്ചിട്ടുള്ളത്. അപ്പൊ ആത്മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആത്മാവിന്റെ പ്രത്യേകതകൾ കുറെ പറഞ്ഞു നമ്മള്. എന്തൊക്കെയാണ്? ആത്മാവ് നശിക്കുന്നില്ല, മരണങ്ങളില്ല. മരണങ്ങളില്ല, ദഹിപ്പിക്കാനോ വെള്ളത്തിൽ നനയ്ക്കാനോ കാറ്റിന് ശ്വസിപ്പിക്കാനോ കഴിയുകയുമില്ല. ആത്മാവിന് മരണങ്ങളില്ല. ശാശ്വനാണ്. അത് വെള്ളത്തിൽ നനയ്ക്കാൻ സാധിക്കില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, ഒരു തരത്തിലും ആത്മാവിനെ നശിപ്പിക്കാനായിട്ട് സാധിക്കില്ല എന്ന് കണ്ടു. സമ്മോഹം എന്നാൽ എന്താണ്? വ്യാമോഹം. ക്രോധത്തിൽ നിന്ന് സമ്മോഹം. വ്യാമോഹം എന്ന് വെച്ചാൽ തെറ്റും ശരിയും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ. നമ്മളല്ലേ, നമുക്ക് ദേഷ്യം വരുമ്പോ അല്ലെ, ക്രോധത്തിൽ നിന്നാണ് നമുക്ക് വ്യാമോഹം വരുന്നത്, സമ്മോഹം വരുന്നത് പറഞ്ഞു. നമുക്ക് തെറ്റും ശരിയും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ, അതാണ് സമ്മോഹം. സ്ഥിതപ്രജ്ഞനാരാണ്? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റം കഴിവുള്ള ആളുകളാണ്. അതായത് ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ആലോചിക്കാത്ത, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിയുന്ന വ്യക്തിയാണ് നമ്മൾ എന്ത് പറയണത്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിയുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാന്ന് പറഞ്ഞാല്, പിൻവലിക്കാന്ന് വെച്ചാൽ നമുക്ക് എന്തില്ലാതിരിക്കുക, നമ്മൾ അതിനോട് കൂടുതൽ ആസക്തി കാട്ടാതിരിക്കുക ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് അല്ലെ. അതാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ക്ലാസ് കഴിഞ്ഞു. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലാത്തവർക്ക് ലീവ് ചെയ്യാം.